الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. اللهم أوصل وبلغ مثل ثواب ما قرأناه هذه هدية واصلة ورحمة نازلة وبركة شاملة منا إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. اللهم ارزقنا رضاك ورضاه يا رب العالمين، وإلى حضرات من نبيناهم ومن قصدناهم خصوصا وعموما، وإلى حضرات أهل الخير والطاعة كلهم. اللهم انفعنا بهم في الدارين. اللهم زد لهم فضلا على فضلهم وشرفا على شرفهم وكرامة على كراماتهم لديك. اللهم افض علينا من فيوضاتهم وأمدنا بمددهم وانصرنا بنصرتهم واحمنا بحمايتهم يا ذا الجلال والإكرام. اللهم بحقهم وبجاههم بارك لنا في جميع أمورنا، لا سيما في اجتماعنا هذا بركة تامة كما باركت على عبادك الصالحين. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما، ولا تجعل منا ولا فينا ولا معنا شقيا ولا مطرودا ولا محروما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله وسلم على خير خلقه سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله ورحمة الله وبركاته. ജാവാകുമ്പോൾ കുറച്ച് തണുപ്പാണെന്ന് കൊണ്ട് എല്ലാവരും വേഗം വന്നെങ്കിൽ വേഗം തുടങ്ങിയിട്ട് പോവാം. ഉസ്താദ്മാരെല്ലാവരും എത്തിനാരി, അതുകൊണ്ട് അപ്പുറപ്പുറമുള്ള എല്ലാവരും വന്നിട്ട് സദസ്സിലിരിക്കണം. വേഗം തുടങ്ങിയിട്ട് വേഗം അവസാനിപ്പിക്കാനുള്ളത് കൊണ്ട് എല്ലാവരും വന്നിട്ട് സദസ്സിലിരിക്കണമെന്ന് കേട്ടോ. നമ്മുടെ കൂട്ടുചേരത്തിന്റെ പരിപാടിയുടെ ഇന്നത്തെ 4ാമത്തെ ദിവസമാണ്. ഇന്ന് ബഹുമാനപ്പെട്ട നമുക്കിപ്പോൾ ദുആക്ക് നേതൃത്വം നൽകിയ സുല്ലത്ത് ഇജാബത്തിന് ഉത്തരം കിട്ടിക്കൊണ്ടിരുന്ന ദുആക്ക് ഇജാബത്ത് കിട്ടിക്കൊണ്ടിരുന്ന ഒരു വലിയൊരു തങ്ങളെ പുത്രനും കൂടിയാണ് ഞാൻ. സുല്ലത്തിരിക്കുമ്പോൾ ബഹുമാനപ്പെട്ടവരുടെ പിതാവിനെ വളരെ ഏറെ അറിയുന്നത് കൊണ്ട് അങ്ങനെയുള്ള ഒരു ബഹുമാനപ്പെട്ട തങ്ങളുടെ പുത്രനും നമ്മുടെ സയ്യിദ് അമീർ തങ്ങളുടെ പെങ്ങളുടെ ഭർത്താവുമായ ഒരു ആലിമുമാണ്. ഇന്ന് നമുക്കിപ്പോൾ ദുആക്ക് ഉത്തരം ചെയ്തത് നമ്മളോട് പറഞ്ഞ അല്പനേരം സംശയത്തെ പറയാനും സുള്ളിയിൽ നിന്ന് വന്നെത്തിയിരിക്കുന്നു. ബഹുമാനപ്പെട്ടവർക്ക് സുഖവുമില്ല, എന്നാലും നമ്മുടെ നാടിന്റെ ഒരു പുരുഷത്തിൽ വെച്ച് പെട്ടെന്ന് ഇവിടെ എത്തിയതാണ്. അദ്ദേഹത്തിന് ബഹുമാനപ്പെട്ട സയ്യിദ് കുഞ്ഞിക്കോയ തങ്ങൾ ശായരി അവർക്ക് അറിയിക്കുന്ന നിലക്കുള്ള എല്ലാ ആദരവോടുകൂടിയും ഞാൻ ബഹുമാനത്തോടു കൂടിയും സ്വാഗതം നേരിടുന്നു. പിന്നീട് നമ്മളിനോട് മുഖ്യ പ്രഭാഷകനായി വന്നത് ബഹുമാനപ്പെട്ട ഡോക്ടർ MSM അബ്ദുൾ റഷീദ് സഖാഫി സൈനി കാമിൽ MA PhD അവറുകളാണ്. ഒരു ആലിമ് MA ആവുക എന്നുള്ളത് തന്നെ നമുക്കൊരു വലിയ നമ്മുടെ ദീനിന് വേണ്ടി വലിയ നേട്ടമാണ്. അതോടുകൂടി ബഹുമാനപ്പെട്ടവരെ അടുത്ത് PhD പുറയിൽ പോയിട്ട് PhD എടുത്തിട്ട് ഡോക്ടറേറ്റും കൂടിയാണ്. ഒരു യുവ ബഹുഭാഷാ പണ്ഡിതനുമാണ്. എല്ലാ ഭാഷയിലും പ്രസംഗിക്കാൻ കൽപ്പും തന്റെ ഇടവുമുള്ള ഒരു വലിയ ചെറിയ വയസ്സാണെങ്കിലും ഒരു വലിയൊരു പണ്ഡിതനും കൂടിയാണ്. ബഹുമാനപ്പെട്ടവർക്കും എല്ലാം ദീർഘായുസ്സ് അള്ളാഹു നൽകട്ടെ. ഈ ദീനുൽ ഇസ്ലാമിന് വേണ്ടി ഖിദ്മത്ത് ചെയ്യുവാനും ഇനിയും ഈ ഇസ്ലാമിൽ ഭാരതത്തിൽ ഇസ്ലാമിന്റെ പാത്രം എന്ന നിലക്ക് ഒരു വിഷയത്തെ പറ്റിയെങ്കിലും ഇനിയും ഒരു PhD ആക്കാൻ ബഹുമാനപ്പെട്ടവർക്ക് അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഹിസ്റ്ററി അഥവാ ചരിത്രം ഇപ്പോൾ എല്ലാം മാറ്റിമറിക്കുന്ന ഒരു കാലത്ത് എന്താണ് സത്യമായ ചരിത്രം എന്താണ് എന്ന് അറിഞ്ഞ് അത് സംശോധന ചെയ്ത് അത് എഴുതി വെക്കേണ്ടത് മുസ്ലിമുകളായ കഴിവുള്ളവർക്കുള്ള ഒരു ബാധ്യതയും കൂടിയാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ടവരെ ഞാൻ മുൻനിർത്തുന്നു. ചരിത്രത്തിന്റെ വിഷയത്തിൽ മുസ്ലിമുകൾ ഇസ്ലാമിൽ ഭാരതത്തിൽ എന്തെല്ലാം ചെയ്തിട്ടുണ്ട്, എന്തെല്ലാം മുസ്ലിമുകളെ പാത്രമുണ്ടായിരുന്നു. സ്വതന്ത്ര ഭാരതത്തിൽ മുസ്ലിമുകളെ സ്വാതന്ത്ര്യം വേണ്ടി എന്തെല്ലാം മുസ്ലിമുകൾ ചെയ്തു എന്നുള്ള ഒരു വലിയൊരു ഗ്രന്ഥം ബഹുമാനപ്പെട്ടവർ എഴുതി വെക്കണമെന്നോട് ബഹുമാനപ്പെട്ടവർ അഭ്യർത്ഥനയോടുകൂടെ അവർക്കുള്ള എല്ലാ നിലക്കുള്ള ആദരവോടുകൂടി ഞാൻ സ്വാഗതം നൽകുന്നു. പിന്നീട് നമ്മുടെ
ഖത്തീബ് ഉസ്താദ് നമ്മുടെ എല്ലാ ദിവസവും നമുക്ക് നസീഹത്ത് ചെന്ന് പറഞ്ഞു കൊടുക്കുന്ന ബഹുമാനപ്പെട്ട അബ്ദുൽ ഫത്താഹ് ഫൈസി അവരുകളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. പിന്നീട് നമ്മുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ഹുസൈൻ കുഞ്ഞാജി അദ്ദേഹത്തിന്റെ വാർദ്ധക്യപ്പ് കാരണം കൊണ്ട് സ്റ്റേജിൽ എത്തിയിരുന്നില്ല. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പിന്നീട് നമ്മുടെ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ ഹാജി അവർക്കും കൂട്ടുചേർത്ത കമ്മിറ്റിയുടെ പ്രസിഡന്റ് സെക്രട്ടറി അതുപോലെ ഓൾഡേഴ്സിന്റെ മറ്റുള്ള എല്ലാ ഭാരവാഹികൾക്കും ഇവിടെ വന്നെത്തിയ എല്ലാ മോമിനികൾക്കും മോമിനാത്തികൾക്കും ഒറ്റ വാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് എന്ന സ്വാഗത പ്രസംഗം ഞാൻ ചുരുക്കുന്നു. ബഹുമാനപ്പെട്ട ഈ സമയം വളരെ രണ്ടാൾക്ക് സമയം മതിയാവാത്തത് കൊണ്ട് ഞാൻ ക്ഷമ ചോദിക്കുന്നത് കൂടി വളരെ നേരത്തെ നമ്മൾ വിഷയം തുടങ്ങിയ വിഷയം അവസാനിപ്പിക്കുന്നത് കൊണ്ട് എല്ലാവരും വന്ന് സദസ്സിലിരിക്കണമെന്ന് ഒന്നുകൂടി വിനയത്തോടെ അഭിവർത്തിച്ചുകൊണ്ട് ഇവിടെ കൂടിയ എല്ലാവരെയും ഉസ്താദുമാരെയും സയ്യിദുമാരെയും എല്ലാം ആദരവോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പിന്നീട് എനിക്ക് മറന്നുപോയി നിങ്ങളെ ബഹുമാനപ്പെട്ട എന്നും നമ്മൾ സ്റ്റേജിലുണ്ടാകുന്ന നമ്മുടെ കൺമണി നമ്മുടെ അഭിമാനം സയ്യിദ് അനിൽ തങ്ങളോടും എത്തിയിരിക്കുന്നു. ബഹുമാനപ്പെട്ടവർക്ക് അവർക്ക് അറിയിക്കുന്ന നിലക്കുള്ള എല്ലാ നിലക്കുള്ള സ്വാഗതം മറളി എല്ലാവരെയും സ്വാഗതം ചെയ്തു. ബഹുമാനപ്പെട്ട സയ്യിദ് കുഞ്ഞിക്കോയ തങ്ങൾ അവരെ നസീഹത്തിനായി ആദരവോടെ ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن سيدنا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون صلى الله وسلم على سيدنا محمد. أما بعد فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألا إن أولياء الله لا خوف عليهم ولا هم يحزنون. صدق الله العلي العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين. الحمد لله رب العالمين. وقال النبي صلى الله عليه وسلم ليس شيء أكرم على الله من الدعاء. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ഇന്നിവിടെ മുഖ്യ പ്രഭാഷണം നടത്തുന്ന ധന്യരായ ഡോക്ടർ അബ്ദുൾ റഷീദ് സഖാഫി സൈനി ഉസ്താദ് അവറുകൾ നമ്മുടെ വേദിയിൽ കടന്നു വന്നു. വേണ്ടും വിധത്തിൽ പറയാനും ജീവിതത്തിൽ പകർത്താനും അല്ലാഹു തആല അവർക്കും നമുക്കും അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم. مولاي صل وسلم دائما أبدا
على حبيبك خير الخلق كلهم سعد سعيد ذو أبير طلحة وأبي عبيدة وابن عوف عاشر الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا سيدي سندي غوثي ويا مددي كل ظاهرا على الأعداء بالمدد مجير عرضي واخذ بيدي مدى مددي خليفة الله فيه لا محيي الدين يا محيي الدين يا محيي الدين يا محيي الدين عبد القادر الجيلاني അർഹമർ റഹീമീനായ റബ്ബ് മഹാനായ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹുസൈൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു മഹാനവറുകളുടെ നാമധേയത്തിൽ വർഷം തോറും കഴിച്ചു വരാറുള്ള കൂട്ടു സിയാറത്ത് അതിനോടനുബന്ധിച്ചുള്ള മതപ്രഭാഷണ വേദിയുടെ 4ാം രാത്രിയായ നമ്മെ ഇവിടെ വളരെ സന്തോഷത്തോടുകൂടി ഒരുമിച്ച് കൂട്ടിയതുപോലെ മഹാനായ ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊന്നിച്ചു എല്ലാ അംബിയാക്കൾ ഔലിയാക്കൾ സാലിഹീങ്ങൾ സജ്ജനങ്ങളോടൊന്നിച്ചു മഹാനായ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹുസൈൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു മഹാനവറുകളോടൊന്നിച്ചു സ്വർഗീയോദ്യാനത്തിൽ നമ്മെല്ലാവരെയും ഒരുമിച്ച് കൂട്ടി ആനന്ദിപ്പിക്കുമാറാകട്ടെ. അതിനുള്ള നിമിത്തമായി ഈ മഹത്തായ മജ്ലിസ് അല്ലാഹു ആക്കിത്തരുമാറാകട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്തു ഒരല്പസമയം മാത്രം ഇൻഷാ അല്ലാഹ് ഇവിടെ നമുക്ക് ഇതിഹാസ ഭാരതದ മുസ്ലിം നായകರ പാത്ര എന്ന വിഷയം അവതരിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഡോക്ടർ അബ്ദുർ റഷീദ് സഖാഫി സൈനി മഹാനവറുകൾ വീണ്ടും നിങ്ങളോട് സംസാരിക്കും. അതുകൊണ്ട് ആ വിഷയത്തെ അസ്മദമാക്കി ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നില്ല. ഇന്ന് വെള്ളിയാഴ്ച രാത്രിയും കൂടിയാണ്. മഹാനായ നമ്മുടെ ഇമാമായ ഇമാമുന ശാഫിഈ തങ്ങൾ പറഞ്ഞതനുസരിച്ച് ദുആക്ക് ഇജാബത്തുള്ള രാത്രിയാണ് വെള്ളിയാഴ്ച രാത്രിയെ മഹാനായ ഇമാമുന ശാഫിഈ തങ്ങൾ എണ്ണിയിട്ടുള്ളത്. മഹാനായ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയുടെ സന്നിധിയിൽ അതേ ഇൽമിന്റെ മജ്ലിസിൽ വെള്ളിയാഴ്ച രാത്രി നമ്മുടെ പ്രയാസങ്ങൾ വിഷമങ്ങൾ ബുദ്ധിമുട്ടുകൾ ഒക്കെയും റബ്ബിന്റെ ദർബാറിൽ വെക്കണം. മഹത്തുക്കളെ തവസ്സുലാക്കിക്കൊണ്ട് നമുക്ക് ചോദിക്കണം. അർഹമർ റഹീമീനായ റബ്ബ് നമ്മുടെ മജ്ലിസ് ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. അങ്ങകലെ മദീന മുനവ്വറയിൽ ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട് കൺകുളിർക്കുന്ന ഹമിദുള്ള പറയുന്ന നല്ല സദസ്സായി അല്ലാഹു തആല നമ്മുടെ ഈ മഹത്തായ മജ്ലിസ് ആക്കിത്തരുമാറാകട്ടെ. ഹബീബായ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് മഹത്തുക്കളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു തആല നമ്മുടെ മനസ്സ് അല്ലാഹു ശുദ്ധിയാക്കി തരുമാറാകട്ടെ. ഇവിടെ പറയുന്ന കാര്യങ്ങൾ കേൾക്കുകയും ജീവിതത്തിൽ പകർത്തുകയും നല്ലവരായി ജീവിച്ച് നല്ലവരായി ഈമാൻ വിട്ട് മരിക്കുന്ന ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ബദറുൽ ജമാലായ ബദറുൽ കമാലായ പൂമുഖം കണ്ട ആനന്ദത്തോടെ ഈ നശ്വരമായ ലോകത്തോട് വിട പറയാൻ അർഹമർ റഹീമീനായ റബ്ബ് നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ശിഷ്യന്മാരും ഇരിക്കുന്ന ഒരു സദസ്സ്. ആ സദസ്സിൽ വെച്ച് ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ വാതിലിൽ ആദ്യമായി കടന്നു വരുന്നയാള് അതാ സ്വർഗാവകാശിയാണ് എന്ന്
മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അപ്പോഴതാ ആ വാതിലിലൂടെ ഒരു സഹാബി കടന്നു വരുന്നു. സഅദ് ബിൻ മാലിക് തങ്ങളാണെന്ന് ഞാൻ ഓർക്കുകയാണ്. മഹാനായ സഅദ് ബിൻ മാലിക് തങ്ങൾ ആ വാതിലിലൂടെ കടന്നു വരുന്നു. അങ്ങനെ ആ ദിവസം കഴിഞ്ഞു. രണ്ടാമത്തെ ഒരു ദിവസം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ട്. അവിടുത്തെ ശിഷ്യന്മാരാകുന്ന സഹാബത്തുൽ കിറാമുണ്ട്. ഹബീബായ തങ്ങൾ ആ ദിവസവും പറഞ്ഞു, ഈ വാതിലൂടെ ആദ്യമായി കടന്നു വരുന്നയാള് അയാള് സ്വർഗാവകാശിയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അതാ അപ്പോഴും കടന്നു വരുന്നു. അതേ വാതിലിലൂടെ കടന്നു വരുന്നത് അതാ മുമ്പത്തെ ദിവസം കടന്നു വന്ന അതേ സഹാബി തന്നെ. അതേ എല്ലാവരും നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ദിവസം മൂന്നാമതും മറ്റൊരു സദസ്സിൽ വെച്ച് ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഇരിക്കുന്നുണ്ട്. കൂട്ടത്തിൽ മുത്തബിഉസ് സുന്ന അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ മഹാനവറുകളുമുണ്ട്. അതാ ആ സമയത്ത് ഹബീബായ തങ്ങൾ പറഞ്ഞു, ഈ വാതിലിലൂടെ ആദ്യമായി കടന്നു വരുന്നയാള് സ്വർഗാവകാശിയാണെന്ന് അന്നും പ്രഖ്യാപിച്ചു. ആ വാതിലിലൂടെ അതാ അന്നും കടന്നു വന്നത് 2 ദിവസവും കടന്നു വന്ന അതേ സഹാബി തന്നെയാണ് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ. നമുക്കറിയാം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയെ അപ്പടി സ്വീകരിക്കുന്നയാള്. അതാ വള്ളിക്ക് വ്യത്യാസമില്ലാതെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയെ അപ്പടി അംഗീകരിക്കുന്നത് കൊണ്ട് മുസ്ലിം ഉമ്മത്ത് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമയെ പരിചയപ്പെടുത്തുന്നത് മുത്തബിഉസ് സുന്ന എന്ന പേരിലാണ്. മുത്തബിഉസ് സുന്ന ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെ ചര്യയെ അപ്പടി സ്വീകരിക്കുന്ന അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ അതാ തീരുമാനിക്കുകയാണ്, എന്താണ് ഇയാളെ കുറിച്ച് 3 ദിവസം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ വാതിലിലൂടെ ആദ്യമായി കടന്നു വരുന്നയാള് സ്വർഗാവകാശിയാണെന്ന് പറയുകയും 3 ദിവസവും കടന്നു വന്നത് അതേ മഹാനായ സഅദ് ബിൻ മാലിക് തങ്ങളാണ്. ഈ മഹാൻ എന്ത് വലിയ അമൽ ചെയ്തിട്ടുണ്ടാകും. ആ മഹാനിൽ നിന്ന് ആ അമൽ മനസ്സിലാക്കിയിട്ട് എനിക്കും ജീവിതത്തിൽ പകർത്തണം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആ ചര്യ എന്റെ ജീവിതത്തിൽ പകർത്തിയിട്ട് അതേ മഹാനെ പോലെ തന്നെ ജീവിക്കണമെന്ന് മനസ്സിലാക്കിയിട്ട് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ അതാ മഹാനായ സഅദ് ബിൻ മാലിക് തങ്ങളുടെ പിന്നാലെ കൂടി അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി രാത്രി അദ്ദേഹത്തിനോടൊപ്പം താമസമാക്കുകയാണ്. അതാ അബ്ദുല്ലാഹി ഇബ്നു മാലിക് തങ്ങളോട് സഅദ് ബിൻ മാലിക് തങ്ങളോട് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ ചോദിച്ചു, ഓ സഅദ് തങ്ങളെ, നിങ്ങൾ എന്തിനാണ് വന്നത്? നിങ്ങൾ വീട്ടിൽ നിങ്ങളുടെ ഭാര്യയുമായി പിണങ്ങി വന്നതാണോ? എന്തിനാണ് വന്നത്? 1, 2, 3 ദിവസം അവിടെ താമസിച്ചു. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ അതേ ഈ സഹാബിയെ വീക്ഷിക്കുന്നുണ്ട്. എന്ത് പ്രത്യേകതയുള്ള അമലാണ് ചെയ്യുന്നത്, ഞാൻ ചെയ്യാത്ത എന്ത് പ്രത്യേകതയുള്ള അമലാണ് ചെയ്യുന്നത്, എനിക്കും ഒന്ന് പകർത്തിയെടുക്കണം, എന്റെ ജീവിതത്തിലും അത് ചെയ്യണമെന്ന് മനസ്സിലാക്കിയിട്ട് മഹാനായ സഅദ് ബിൻ മാലിക് തങ്ങളെ സസൂക്ഷ്മം വീക്ഷിക്കുകയും മഹാനവറുകളുടെ എന്ത് അമലാണെന്ന് വളരെയധികം ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പക്ഷേ 3 ദിവസം താമസിച്ചിട്ടും ഒരു പ്രധാനപ്പെട്ട അമലും നേരെ പറഞ്ഞാൽ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ തങ്ങൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതലുള്ള ഒരു പ്രത്യേകമായ അമലൊന്നും കാണാതെ വന്നപ്പോൾ അതാ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കി അതാ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. ആ സമയത്താണ് സഅദ് ബിൻ മാലിക് തങ്ങൾ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവയോട് ചോദിക്കുന്നത്, ഓ അബ്ദുല്ലാഹ്, നിങ്ങൾ 3 ദിവസം ഇവിടെ മുമ്പ് ഇവിടെ വന്നു, 3 ദിവസം ഇവിടെ താമസിച്ചു, കാര്യമൊന്നും പറഞ്ഞില്ല, വീട്ടിൽ ഭാര്യയോട് പിണങ്ങി വന്നതാണോ, കാര്യം പറഞ്ഞില്ല, എന്നിട്ട് 3 ദിവസത്തോളം താമസിച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ പോവുകയാണോ? വന്നതിന്റെ താല്പര്യം എന്താണ്, എന്തിനാണ് വന്നത് എന്ന് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമയോട് അതാ സഅദ് ബിൻ മാലിക് തങ്ങൾ ചോദിക്കുമ്പോൾ അബ്ദുല്ലാഹി ഇബ്നു ഉമർ
റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഓ സഅദ് തങ്ങളെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഞങ്ങളും ഒരു സദസ്സിലിരിക്കുന്ന സമയം ഹബീബായ തങ്ങൾ പറഞ്ഞു, ഈ വാതിൽ ആദ്യമായി കടന്നു വരുന്നയാൾ സ്വർഗാവകാശിയാണോ? അതാവരൽപ്പം കഴിയുമ്പോൾ ആദ്യമായി വാതിലിലൂടെ കടന്നു വന്നത് നിങ്ങളാണ്. അതാ വീണ്ടും രണ്ടാമത്തെ സദസ്സില്, രണ്ടാം ദിവസത്തിൽ രണ്ടാം സദസ്സിൽ അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ഈ വാതിലിലൂടെ കടന്നു വരുന്നയാൾ, ആദ്യമായി കടന്നു വരുന്നയാൾ സ്വർഗാവകാശിയാണ്. അതാ പിറ്റേ ദിവസവും കടന്നു വന്നത് നിങ്ങളാണോ? മൂന്നാം ദിവസവും അതുപോലെ ആവർത്തിച്ചപ്പോൾ എനിക്ക് തോന്നി, അതാ നിങ്ങൾ സ്വർഗാവകാശിയാണെന്ന് ഹബീബായ നബി തങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വല്ലാത്ത അമൽ നിങ്ങൾ ചെയ്യുന്നുണ്ടാകും. ഞങ്ങളാരും ചെയ്യാത്ത വിധത്തിലുള്ള പ്രധാനപ്പെട്ട അമൽ നിങ്ങൾ ചെയ്യുന്നുണ്ടാകും. അതൊന്നും നേരിൽ കണ്ട് പഠിച്ചു മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തി അങ്ങയെപ്പോലെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അങ്ങയെ ഞാൻ പിന്തുടർന്നതാണ്. അങ്ങനെ നിങ്ങളുടെ വീട്ടിൽ ഞാൻ 1, 2, 3 ദിവസം താമസിച്ചപ്പോ ഒരു പ്രത്യേകതയുള്ള, ഞാൻ ചെയ്യാത്ത ഒരു പ്രത്യേകതയുള്ള ഒരു അമൽ ചെയ്യുന്നതായി എന്റെ ദൃഷ്ടിയിൽ പെടാതിരുന്നപ്പോൾ ഇനി ഞാൻ അവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ പുറപ്പെട്ടതാണ് സഅദ്. ആ സമയത്താണ് സഅദ് ഇബ്നു മാലിക് തങ്ങൾ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമയോട് പറഞ്ഞത്, ഓ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ ഞാൻ കൂടുതൽ അമലൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ നിങ്ങൾക്കാർക്കുമില്ലാത്ത ഒരു വിശേഷണം എന്റെ ജീവിതത്തിലുണ്ട്. നിങ്ങൾക്കാർക്കുമില്ലാത്ത മനസ്സ് എനിക്കുണ്ട്. ആർക്ക് എന്ത് കിട്ടിയാലും വിഷമമില്ലാതെ, എന്ത് കിട്ടിയാലും എനിക്ക് വേജാറില്ല. എല്ലാവരെയും നല്ലതുപോലെ സ്വീകരിക്കാനും എല്ലാവരോടും നല്ല നിലക്ക് പെരുമാറാൻ പറ്റിയ ശുദ്ധമായ മനസ്സ് എനിക്കുണ്ടല്ല. അതുകൊണ്ടായിരിക്കാം എന്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുവന്നു, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമയോട് പറഞ്ഞെങ്കിലോ, ഓ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹുസൈൻ മുസ്ലിയാർ മഹാനവറുകളുടെ സന്നിധിയിൽ നാം വന്നു. അവിടുത്തെ കൂട്ട് സിയാറത്തോടനുബന്ധിച്ചുള്ള മതപ്രസംഗ വേദിയിൽ 4 ദിവസമായി നാം വന്നിരിക്കുന്നു. നമ്മുടെ മനസ്സ് നന്നാക്കാൻ ഉപകരിച്ചിട്ടുണ്ടോ? നമ്മുടെ മനസ്സ് നന്നാക്കാൻ വേണ്ടി ഉപകാരപ്പെട്ടിട്ടുണ്ടോ? ഒരുപാട് സാദാത്യങ്ങൾ വന്നിട്ടുണ്ട്, ഒരുപാട് അലിമീങ്ങൾ വന്നിട്ടുണ്ട്. അർത്ഥഗർഭമായ മഹാനായ പണ്ഡിതന്മാരും സാദാത്യങ്ങളും ഒരുപാട് പ്രസംഗം നടത്തിയിട്ടുണ്ട്, ഒരുപാട് ഉത്ബോധനം നടത്തിയിട്ടുണ്ട്. വിവിധ വിഷയങ്ങൾ ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഓരോ വിഷയവും നല്ലതുപോലെ മനസ്സിലാക്കി അതെന്റെ ജീവിതത്തിൽ പകർത്തണം, അതെന്റെ ആഖിറത്തിലേക്ക് മുതൽക്കൂട്ടാകണം. എനിക്ക് നന്നായി ഇവിടെ ജീവിക്കണം. മരിക്കുന്ന സമയമുണ്ട്, എല്ലാം വിട്ടേച്ചു പോകുന്ന സമയമുണ്ട്. ആ സമയത്ത് ഇളക്കമാർന്ന ഈമാനോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് ഷഹാദത്ത് ഉച്ചരിച്ച് സ്വർഗീയ ഫോട്ടോ കണ്ടു. ഹബീബായ തങ്ങളുടെ ബദറുൽ ജമാലായ ബദറുൽ കമാലായ മുഖം കണ്ട ആനന്ദത്തോടെ അക്ഷരമായ ലോകത്തോട് വിട പറയണമെന്ന് കോരിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് വന്നവരാണ് മഹാന്മാര് പറഞ്ഞതുപോലെ تكون رفيق قوم لهم ذاب وأنت بغير ذاب. നിങ്ങളതാ മരണത്തിന് തയ്യാറായി നിന്നു. മരണത്തിന്റെ സമയം നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. എന്റെ വീട്ടിലുള്ള കലണ്ടറിൽ എന്റെ മരണത്തിന്റെ ഡേറ്റ് ഉണ്ട്. നിനക്ക് മനസ്സിലാകുന്നില്ല. ഞങ്ങളുടെ നാട്ടിൽ ഈ അടുത്ത് ചെറുപ്പക്കാരൻ മരിച്ചു. ഹബീബ
ഹബീബെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അല്ലാഹു ഖബർ സന്തോഷത്തിലാക്കട്ടെ. ഒരു പ്രശ്നവുമില്ലായിരുന്നു, ഒരു രോഗവുമില്ലായിരുന്നു. ആരോഗ്യ ദൃഢഗാത്രനായ ചെറുപ്പക്കാരന് തന്റെ ബിൽഡിങ്ങിന്റെ മുകൾ നിലയിലതാ വീടാണ്. ആ മുകൾ നിലയിലുള്ള വീട്ടിൽ നിന്നോ തന്റെ ജീവിതോപായമായ ജീവിതത്തിന്റെ മാർഗമായ അതാ കട തുറക്കാൻ വേണ്ടി മേലെ നിലയിൽ നിന്നിട്ട് അതാ കട തുറക്കാൻ വേണ്ടി തലേ നിലയിലേക്ക് എത്തുമ്പോൾ പെട്ടെന്ന് നെഞ്ചുവേദന അനുഭവപ്പെടുന്നു. ചില ആളുകൾ പറഞ്ഞതനുസരിച്ച് തന്റെ കടയിൽ വന്നിട്ട് കടയുടെ ഷട്ടറന്നതാ പകുതി തുറന്നിട്ടുണ്ട്. അവിടെ തന്നെ വീണ് മരിക്കുകയാണ്. പെട്ടെന്ന് പിടികൂടുന്ന മരണം അറിയുന്നില്ല. വീട്ടിലെ ഡേറ്റ് നിശ്ചയിച്ചിട്ടുണ്ട്, കലണ്ടറിൽ കുറിച്ചിട്ടുണ്ട്. അത് അതാ രോഗം വന്നുകൊള്ളണമെന്നില്ല, നമ്മുടെ ആരോഗ്യം ക്ഷയിച്ചു കൊള്ളണമെന്നില്ല, ഒരുപാട് കാലം ഹോസ്പിറ്റലിൽ കിടക്കണമെന്നില്ല. അതുകൊണ്ടാണ് മഹാന്മാര് സാധുക്കളായ ഒന്നിനും കൊള്ളരുതാത്ത എപ്പോഴും മോശമായി ജീവിക്കുന്ന നന്മകൾ കൂടുതലില്ലാത്ത എപ്പോഴും മോശമായി ജീവിക്കുന്ന നാം സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് വീട്ടിൽ നിന്ന് കട്ടൻ ചായയും കൊടുത്തിട്ട് അതാ പുറത്തിറങ്ങുന്നു. കാണുന്നത് ഹറാമാണ്, കേൾക്കുന്നത് ഹറാമാണ്, നടന്നു നീങ്ങുന്നത് ഹറാമിലേക്കാണ്, എടുക്കുന്നതും പിടിക്കുന്നതും ഹറാമാണ്. അതേ അങ്ങനെ തുടങ്ങിയിട്ട് ഹറാമും കറാഹത്തും തുടങ്ങി. അതുപോലെയുള്ള കാര്യങ്ങളൊന്നും അല്ലാതെ നമ്മുടെ ജീവിതത്തിലില്ലല്ലോ. ഒരുപാട് മോശമായി ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നന്നായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. മഹാന്മാര് ചോദിക്കുന്നു, ഒരുപാട് മഹത്തുക്കളില്ലേ, അല്ലാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിച്ചവരില്ലേ? എന്തിനാണ് ഹുസൈൻ മുസ്ലിയാരുടെ കൂട്ടു സിയാറത്ത് പരിപാടിയിൽ നാം സംബന്ധിച്ചത്? അവിടുത്തെ സിയാറത്ത് ചെയ്തതെന്തിനാണ്? അവിടുത്തെ സന്നിധിയിൽ വരുന്നതെന്തിനാണ്? അവിടുത്തെ തവസ്സുലാത്ത് കൊണ്ട് ചോദിക്കുന്നതെന്തിനാണ്? ആ മഹാൻ കാണിച്ചു തന്ന വഴിയിലൂടെ നടന്നിട്ട് അവിടുന്ന് കിടക്കുന്ന സ്വർഗീയ ജ്ഞാനത്തിലേക്ക് നമുക്കുമെന്ന് എത്തിപ്പെടണമെന്ന് ആഗ്രഹമില്ലേ? അതുകൊണ്ട് എന്നതല്ലേ എന്റെ മുഅ്മിനീങ്ങളെ ചോദിക്കട്ടെ, എത്രയോ മഹത്തുക്കള് അല്ലാഹുവിന്റെ വിധിവിലക്കുകളനുസരിച്ച് ജീവിച്ചു, ജീവിതത്തിൽ കറാഹത്ത് വന്നു പോകുന്നതിനെ സൂക്ഷിച്ചു, ഒരുപാട് നിഷ്കളങ്ക മനസ്സോടെ ജീവിച്ചു. അതിരാ സമയത്ത് എഴുന്നേറ്റുകൊണ്ട് എല്ലാവരും കൂർക്കം വലിച്ചുറങ്ങുന്ന സമയമില്ലേ? ആ സമയത്ത് എഴുന്നേറ്റുകൊണ്ട് അതിരാ സമയത്ത് എഴുന്നേറ്റുകൊണ്ട് അതാ റബ്ബിന്റെ 2 റക്അത്ത് നിസ്കരിച്ചിട്ട് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് അതാ കണ്ണിൽ നിന്ന് കണ്ണീരൊഴുക്കിക്കൊണ്ട് ദുആ ചെയ്ത മഹത്തുക്കള് ഹബീബായ തങ്ങള് 7 വിഭാഗത്തിന് അർശിന്റെ തണലിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞ കൂട്ടത്തിൽ കണ്ടാം. വമൻ ദക്കറ റബ്ബൽ മുഹൈമീന ഖാലിയാ ഫഫഅദത് ബിഹി ഐനാഹു ഖൗഫൻ കാലി. അതിരാ സമയത്ത് എഴുന്നേറ്റുകൊണ്ട് തഹജ്ജുദ് നിസ്കരിച്ച് റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് കണ്ണിൽ നിന്ന് കണ്ണീരൊഴുക്കിക്കൊണ്ട് ദുആ നടത്തിയിട്ട് നിഷ്കളങ്ക മനസ്സോടെ ജീവിച്ചിട്ട് അതാ ജീവിതത്തിൽ ഹറാമ് വന്നു പോകുമോ, കറാഹത്ത് വന്നു പോകുമോ, മോശമായ പ്രവൃത്തി വന്നു പോകുമോ, നാക്ക് വല്ലാതെ തെറ്റിപ്പോകുമോ എന്ന് മനസ്സിലാക്കി നല്ലവരായി ജീവിച്ച മഹത്തുക്കള് അവരോടുകൂടി നീ സ്വർഗീയോദ്യാനത്തിൽ കടക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ? മഹാന്മാർ ചോദിക്കുന്നു, അവർക്കടാ മുതൽ കൂട്ടുണ്ട്, അവരെ കയ്യിൽ കോപ്പുണ്ട്, അവർക്ക് തഹജ്ജുദുണ്ട്, അവർക്ക് തസ്ബീഹ് നിസ്കാരമുണ്ട്, അവർക്ക് നല്ല ജീവിതമുണ്ട്, നിഷ്കളങ്ക മനസ്സുണ്ട്, റബ്ബിനെ പേടിച്ച് ജീവിച്ചു. സയ്യിദന്മാരെ കുറവ് പറഞ്ഞിട്ടില്ല, ആലിമീങ്ങളെ കുറ്റം പറഞ്ഞിട്ടില്ല,
മുതാലിമീങ്ങളെ നിസാരപ്പെടുത്തിയിട്ടില്ല. പ്രായമുള്ളവരെ ബഹുമാനിച്ചിട്ടുണ്ട്. ഇഞ്ചോമന മക്കളോട് കരുണ കാണിച്ചിട്ടുണ്ട്. അതേ മുഅ്മിനീങ്ങൾ കാണുമ്പോൾ അതാ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു പുഞ്ചിരിയോടെ സമീപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നിന്ന ദഅവത്തിന് വേണ്ടി ക്ഷണിച്ചപ്പോൾ നല്ല മനസ്സോടെ അവരെ ചെല്ലാൻ കഴിഞ്ഞിട്ടുണ്ട്. അയൽക്കാരന്റെ സദ്യയിൽ പോയി പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നിന്റെ അയൽവക്കക്കാരനോട് നല്ല നിലയിൽ പെരുമാറാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നല്ലവരായി നിനക്ക് ജീവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ നിനക്ക് നല്ലവരായി ജീവിക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ അതേ മഹത്തുക്കളുടെ പാദം തുറന്നുകൊണ്ട് ജീവിക്കണം. അവർ നമുക്ക് മുമ്പിൽ വരച്ചു കാണിച്ച ആ സൽപാന്താവിലൂടെ സഞ്ചരിക്കണം. റൂസിന്റെ പരിപാടി അതിന് മുതൽ കൂട്ടാകണം. നമ്മുടെ മനസ്സ് നന്നാക്കാൻ, നമ്മുടെ ഹൃദയം നന്നാക്കാൻ, നന്നായി ജീവിക്കാൻ പരിപാടി നമുക്ക് മുതൽ കൂട്ടായെങ്കിലോ ഇവിടുത്തെ ഓരോ കൂട്ടു സിയാറത്തിന്റെ കമ്മിറ്റിക്കാർ ഇവിടെ പരിപാടി സംഘടിപ്പിച്ചതിനവർക്ക് ഗുണം കിട്ടിപ്പോയി. ഇവിടെ വന്ന സദാത്യങ്ങൾക്ക് ഗുണം കിട്ടിപ്പോയി. ഇവിടെ പ്രസംഗിച്ചവർക്ക് ഗുണം കിട്ടിപ്പോയി. മഹാന്മാരുടെ വഴിയിലായി ജീവിച്ച് നല്ലവരായി ജീവിച്ച് ഈമാൻ കിട്ടി മരിക്കുന്ന സജ്ജനങ്ങളിലും എല്ലാവരെയും അല്ലാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് വിജയിക്കാൻ വേണ്ടത് കൂടുതൽ ഇബാദത്തല്ല, ഇബാദത്ത് ചെയ്യണം, നല്ലതുപോലെ ചെയ്യണം. അതോടുകൂടി അതാ എല്ലാം ഉൾക്കൊള്ളാൻ പറ്റിയ നല്ല ഒരു മനസ്സ് നമുക്കുണ്ടാകണേ. അതാണ് നമ്മുടെ ആഖിറം വിജയിക്കാൻ കാരണമായി തീരുന്നത്. നമ്മുടെ നിസ്കാരം ചിലപ്പോൾ ഒരുപാട് ന്യൂനതകളെ കൊണ്ട് അതൊക്കെയും നഷ്ടപ്പെട്ടിരിക്കാം. നമ്മുടെ നോമ്പ് പരിശോധിച്ചാലും അതിൽ ഒരുപാട് പോരായ്മകളാണ്, ഒരുപാട് പോരായ്മകൾ കാരണമായി അതാ നമ്മുടെ നോമ്പും ചിലപ്പോൾ അതും നിഷ്ഫലമായിട്ടുണ്ടാകാം. നാം ചെയ്യുന്ന സദഖകളില്ലേ അതും അല്ലാഹു സ്വീകരിച്ചിട്ടുണ്ടോ, അല്ലാഹു തട്ടിക്കളഞ്ഞിട്ടുണ്ടോ എന്നറിയില്ലല്ലോ. അതുകൊണ്ടാണ് പരാജയത്തിന്റെ ലക്ഷണമായി അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാല് കാര്യം എണ്ണിയ കൂട്ടത്തിൽ കാണാം. നീ കഴിഞ്ഞുപോയ ഇബാദത്തിന്റെ പങ്ക, ഞാനൊരു നിസ്കാരക്കാരനാണെന്ന് തോന്നണ്ട. പള്ളി മുനാരത്തിൽ നിന്നിട്ട് ഹയ്യ അലസ്സലാഹ് ഹയ്യ അലൽ ഫലാഹ്, നിസ്കാരത്തിലേക്ക് വരൂ, വിജയത്തിലേക്ക് വരൂ എന്ന് നിന്നെ വിളിക്കുമ്പോൾ അതാ നീ പള്ളിയിൽ പോയിട്ടുണ്ട്, കൃത്യമായി ജമാഅത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, ഇവിടെ നടക്കുന്ന എല്ലാ കാര്യത്തിലും നീ സഹകരിച്ചിട്ടുണ്ട് എന്നൊക്കെ നിന്റെ മനസ്സിൽ തോന്നണ്ട. നിനക്കറിയുമോ ആ നീ ചെയ്ത സൽക്രമങ്ങൾ അത് അല്ലാഹു സ്വീകരിച്ചിട്ടുണ്ടോ, അല്ലാഹു തള്ളിക്കളഞ്ഞിട്ടുണ്ടോ? ഞാൻ ചോദിക്കട്ടെ മുഅ്മിനീങ്ങളെ, ഇശാ നിസ്കാരം ജമാഅത്തോടുകൂടി നിസ്കരിച്ചവരെ, ആ മുഅ്മിനീങ്ങളെ ചോദിക്കട്ടെ, നമ്മുടെ നിസ്കാരം അല്ലാഹു സ്വീകരിച്ചിട്ടുണ്ടോ? എത്ര പോരായ്മകളാണ്, എത്ര ചിന്തകളാണ് കൊടുക്കാനുള്ളത്. നമ്മുടെ ഓർമ്മ വരുന്നത് നിസ്കാരത്തിലാണല്ലോ, കിട്ടാനുള്ളത് ഓർമ്മ നിസ്കാരത്തിലല്ലേ. ഓരോരുത്തരും ദുനിയാവിന്റെ ചിന്തകളുമായിട്ടാണ് റബ്ബിന്റെ മുമ്പിൽ നിൽക്കുന്നതെങ്കിൽ അതുകൊണ്ടല്ലേ മഹാന്മാർ നീ പറഞ്ഞത്, ഓ മനുഷ്യ നീ റബ്ബിന്റെ മുമ്പിൽ നിന്നിട്ട് പച്ചക്കള്ളം പറഞ്ഞു. വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫതറ السماوات والأرض حنيفا مسلما وما أنا من المشركين إن صلاتي ونسكي ومحياي ومماتي لله رب العالمين. അല്ലാഹുവിന്റെ മുമ്പിൽ കൈകെട്ടി കണ്ടിട്ട് ഈ റബ്ബിനോട് പറഞ്ഞത് പച്ചക്കള്ളമല്ലേ. ഇന്ന സ്വലാത്തി വനുസുകി, എന്റെ നിസ്കാരവും എന്റെ സൽക്കർമ്മങ്ങളും വമഹ്യായ വമമാതി, എന്റെ ജീവിതവും എന്റെ മരണവും ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അല്ലാഹുവിനാണ് റബ്ബിന്റെ മുമ്പിൽ പറയുന്നുണ്ട്. പക്ഷേ നിന്റെ മനസ്സ് മറ്റൊന്നിലേക്കാണ്, നിന്റെ മനസ്സ്
മറ്റൊരാളിലേക്കാണ്, നിന്റെ മനസ്സ് മറ്റൊരു ചിന്തയിലാണ്. റബ്ബിന്റെ മുമ്പിൽ നിന്നിട്ട് കള്ളം പറഞ്ഞ നീ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നിസ്കാരം കൊണ്ട് വിജയിക്കുമെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് മുഅ്മിനീങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത് കഴിവതും കുറ്റമറ്റതാക്കാൻ നമ്മുടെ അമലുകളെ കുറിച്ച് നമുക്ക് ചിന്ത വേണം. ആകുന്നതും കുറ്റമറ്റ രീതിയിൽ പ്രവർത്തിക്കണം, ഇബാദത്ത് ചെയ്യണം. അതോടുകൂടി സാധുക്കളായ നാം വിജയിക്കാൻ മഹാന്മാർ ആരിഫീങ്ങൾ പറഞ്ഞവടി അതേ നമ്മുടെ മനസ്സ് നന്നാക്കലാണ്. യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. അതാ മുതൽ ഉപകരിക്കാത്ത ഒരു ദിവസമുണ്ട്, മക്കള് ഉപകരിക്കാത്ത ദിവസമുണ്ട്. ഒരുപാട് ഏക്കറക്കണക്കിന് എസ്റ്റേറ്റുകൾ ഉണ്ടാക്കിയിട്ട്, ഒരുപാട് ബിൽഡിങ്ങുകൾ ഉണ്ടാക്കിയിട്ട്, ഒരുപാട് സമ്പത്തുണ്ടാക്കിയിട്ട് റബ്ബിന്റെ മുമ്പിൽ രക്ഷപ്പെടുമെന്ന് കരുതേണ്ടതില്ല, അവിടെ രക്ഷപ്പെടുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല, മക്കള് കാരണമായി രക്ഷപ്പെടുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, ഓ നല്ലവരായ മുഅ്മിനീങ്ങളെ, യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ, ഒരു ദിവസമുണ്ട് കേട്ടോ, അവിടെ നിന്റെ മുതൽ ഉപകരിക്കൂല, നിന്റെ സമ്പത്ത് ഉപകരിക്കൂല, നിന്റെ ഏക്കറക്കണക്കിന് എസ്റ്റേറ്റ് ഉപകരിക്കൂല, നിന്റെ ബിൽഡിംഗ് ഉപകരിക്കൂല, നിന്റെ സ്ഥാനമാനം ഉപകരിക്കൂല, നിന്റെ രാഷ്ട്രീയ സ്വാധീനം ഉപകരിക്കൂല. വലാ ബനൂൻ, നിന്റെ മക്കളും ഉപകരിക്കാത്ത ദിവസമുണ്ട് മോനെ. അവിടെ രക്ഷപ്പെടണമെങ്കിൽ ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. ആരാണോ നിഷ്കളങ്ക മനസ്സോടെ റബ്ബിനെ സമീപിക്കുന്നത് അവർക്കാണ് വിജയം കേട്ടോ, അവർക്കാണ് വിജയം കേട്ടോ, അവർക്കാണ് വിജയം കേട്ടോ. അതുകൊണ്ടാണ് സൽക്കർമ്മങ്ങളിൽ ജീവിച്ച് നിഷ്കളങ്ക മനസ്കരായി ജീവിച്ച മഹാന്മാരാകുന്ന ഹുസൈൻ മുസ്ലിയാർ നവറല്ലാഹു മർഖദ. അതുപോലെ തന്നെ നമുക്കറിയാം, ഇന്ന് ഇവിടെ നമ്മുടെ ഉസ്താദ് പ്രതിപാദിക്കാൻ പോകുന്ന വിഷയം എന്താണ്? ഇവിടുത്തെ ഇന്ത്യ രാജ്യത്തിലെ മുസ്ലിമുകളുടെ ചരിത്രം പറയുകയാണ്. ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ വേണ്ടി പോരാടിയ, നമുക്കൊക്കെയും നേതൃത്വം കൊടുത്ത, നിഷ്കളങ്ക മനസ്കനായി ജീവിച്ച ഖുതുബുസ്സമാനായ അസ്സയ്യിദ് അലവിൽ മൻഖുറമി മഹാനവറുകളെ നമുക്കറിയാമല്ലോ. സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയ മഹാനാട്, ബ്രിട്ടീഷുകാരോട് പടപൊരുതിയ മഹാനാട്. അതുപോലെ തന്നെ വെളിയങ്കോട് ഉമർ ഖാദി റഹിമഹുല്ലാഹ് മഹാനവറുകൾ ബ്രിട്ടീഷുകാരോട് പടപൊരുതിയലാണ്. അവരെയൊക്കെയും മാറ്റിവെച്ചിട്ട് ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ കഥ പറയാൻ അതാ മുസ്ലിം ഉമ്മത്തിന് ഒക്കൂലകട്ടോ. നമ്മുടെ ആവേശമായ അതേ മൈസൂരിലെ സിംഹമെന്നറിയപ്പെടുന്ന അതേ സുൽത്താൻ മഹാനായ ഷഹീദേ ടിപ്പു സുൽത്താൻ നവ്വറല്ലാഹു മർഖദ ഈ ഇന്ത്യ രാജ്യത്തിന് വേണ്ടി പടപൊരുതിയിട്ടുണ്ട്, ആത്മീയമായി നേതൃത്വം കൊടുത്തിട്ടുണ്ട്. മഹാനായ സുൽത്താനുൽ ഹിന്ദ് ഖാജാ മുഈനുദ്ദീനുൽ ചിശ്തി അജ്മീരി റളിയല്ലാഹു അൻഹു ഈ ഇന്ത്യ രാജ്യത്തിന് ആത്മീയമായി നേതൃത്വം വഹിക്കുകയാണ്, ആത്മീയമായി നേതൃത്വം കൊടുക്കുകയാണ്. അജ്മീർ ഖാജാ തങ്ങളെ മാറ്റിവെച്ചിട്ട്, മാമ്പുറം തങ്ങളെ മാറ്റിവെച്ചിട്ട്, വെളിയങ്കോട് ഉമർ ഖാദി തങ്ങളെ മാറ്റിവെച്ചിട്ട്, അതേ ഷഹീദേ മില്ലത്ത് ടിപ്പു സുൽത്താൻ നവ്വറല്ലാഹു മർഖദ മഹാനവറുകളെ മാറ്റിവെച്ചിട്ട് ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ കഥ പറയാൻ ഒരു മുസ്ലിം ഉമ്മത്തിന് സാധ്യമല്ല കേട്ടോ. ആ നിലക്ക് ജീവിതം നയിച്ചുകൊണ്ട് ആത്മീയമായി ഈ ഉമ്മത്തിന് നേരിട്ടവരാണ്, ഈ ഉമ്മത്തിന് നേതൃത്വം നൽകിയവരാണ്. അതുകൊണ്ട്
അതുകൊണ്ടല്ലേ ഷഹീദേ ടിപ്പു സുൽത്താൻ നവ്വറല്ലാഹു മർഖദഹു തങ്ങള് അതേ സ്വന്തം പിതാവ് ഹൈദർ അലി മരണപ്പെട്ടപ്പോൾ മയ്യത്ത് മുമ്പിൽ വെച്ചിട്ട് മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി തുനിയുമ്പോൾ ടിപ്പു സുൽത്താൻ ചോദിക്കുകയാണ്, കൂടെയുള്ള മഹത്തുക്കളുണ്ട്, ഒരുപാട് മഹാന്മാര് കൂടെയുണ്ട്. ടിപ്പു സുൽത്താൻ ചോദിക്കുന്നു, എന്റെ പിതാവിന്റെ മയ്യത്ത് നിസ്കാരത്തിന് വേണ്ടി നേതൃത്വം കൊടുക്കേണ്ടത് പ്രായപൂർത്തിയായതിനു ശേഷം അതാ സുബ്ഹി നിസ്കാരം ഖളാ ആകാത്തവർ എന്റെ പിതാവിന്റെ മയ്യിത്ത് നിസ്കാരത്തിന് നേതൃത്വം വഹിക്കണം. ഈ കൂട്ടത്തിൽ ആരുണ്ട് എന്ന് ഷഹീദേ മില്ലത്ത് ടിപ്പു സുൽത്താൻ നവ്വറല്ലാഹു മർഖദഹു ചോദിക്കുമ്പോൾ സദസ്സിലാർക്കും മിണ്ടാട്ടമില്ല, ആർക്കും ധൈര്യം പറയാൻ കഴിയുന്നില്ല. പ്രായപൂർത്തി എത്തിയതിനു ശേഷം എന്നിൽ നിന്നിട്ട് എത്ര നിസ്കാരമാണ് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്, അതേ ആർക്കും ധൈര്യം പറയാൻ കഴിയാതിരുന്നപ്പോൾ ഷഹീദേ മില്ലത്ത് ടിപ്പു സുൽത്താൻ നവ്വറല്ലാഹു മർഖദഹു മഹാനവറുകൾ പറയുന്നു, പ്രായപൂർത്തി എത്തിയതിനു ശേഷം എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ എനിക്കതാ സുബ്ഹി നിസ്കാരം ഖളാ ആയിട്ടില്ല. അതുകൊണ്ട് പിതാവിന്റെ മയ്യിത്ത് നിസ്കാരത്തിന്റെ നേതൃത്വം ഞാൻ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞ് മയ്യിത്ത് നിസ്കരിച്ചു എന്ന് ചരിത്രം രേഖപ്പെടുത്തുകയാണെങ്കിൽ എന്തൊരു മനസ്സിന്റെ ഉടമകളാണ്, റബ്ബിനെ പേടിച്ചു ജീവിച്ചവരാണ്. ഒരുപാട് വിഷയം പറയാനുണ്ട്, സമയം അനുവദിക്കാത്തത് കൊണ്ട് നിർത്തുകയാണ്. മമ്പുറം തങ്ങളടക്കം വെളിയങ്കോട് അമർക്കാവി തങ്ങളടക്കം ഒരുപാട് മഹത്തുക്കള് അവരുടെ ജീവിത ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് ആവേശമാണ്. ഓ അർഹമുർറാഹിമീനായ റബ്ബേ, എനിക്കുമെന്ന് അവർ നടന്നതുപോലെ, അവർ ജീവിച്ചതുപോലെ, അവർ കാണിച്ചതുപോലെ നടക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു ചെറിയ കോലത്തിലെങ്കിലും നല്ലവരായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതേ ശൈത്താനിന്റെ ശർറിൽ കുടുങ്ങിയിട്ട് സാഹചര്യങ്ങൾ കടിമപ്പെട്ടുകൊണ്ട് നമ്മളൊക്കെയും മോശക്കാരായി പോവുകയാണ്. അതുകൊണ്ട് നല്ലവരിൽ നല്ലവരായ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തട്ടെ. നമുക്ക് വിജയം കരഗതമാക്കണമെങ്കിൽ ഹബീബായ നബി തങ്ങളോട് കൂടെ നമുക്ക് സ്വർഗത്തിൽ കടക്കണമെങ്കിൽ റബ്ബിനെ നല്ലതുപോലെ സമീപിക്കണമെങ്കിൽ നല്ല മനസ്സുണ്ടാകണേ. നല്ല മനസ്സോടെ ജീവിച്ച നല്ലതുപോലെ ജീവിച്ച് നമുക്ക് കാണിച്ചു തന്ന മഹാരഥന്മാരുടെ ചരിത്രം കേൾക്കണേ. ആ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണേ. നന്നായി ജീവിക്കാൻ ശ്രമിക്കണേ. അവസാനമായി വെള്ളിയാഴ്ച രാത്രി ഇൽമിന്റെ മജ്‌ലിസിൽ ഞാൻ ഒരുമിച്ച് കൂടിയ മുഅ്മിനീങ്ങളോട് അവസാനമായി എന്നോടും ഓർമ്മപ്പെടുത്തുന്നു, ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും കഴിവതും തെറ്റുകൾ ജീവിതത്തിൽ വന്നു പോകുന്നതിനെ തൊട്ട് എപ്പോഴും ചിന്തിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി, മറ്റുള്ളവരുടെ കുറവ് പറയാതെ, ആലിമീങ്ങളെ കുറ്റം പറയാതെ, സാദാത്യങ്ങളെ ആക്ഷേപിക്കാതെ, മുതഅല്ലിമീങ്ങളെ അതാ പരിഹസിക്കാതെ, പ്രായമുള്ളവരെ ബഹുമാനിച്ചുകൊണ്ട് അതാ ചെറിയ പിഞ്ചോമന മക്കളോട് കരുണ കാട്ടിയിട്ട് ഇവിടെ നടക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ അതാ തോളോട് തോള് നിന്ന് സഹകരിച്ചിട്ട് ഇവിടുത്തെ എല്ലാ നല്ല സംരംഭങ്ങളിലും പങ്കെടുത്ത് നല്ലവരായി ജീവിച്ചു, നിന്റെ അയൽക്കാരനോട് നല്ലതുപോലെ ജീവിച്ചു, നിന്റെ മാതാപിതാക്കളെ ബഹുമാനിച്ചു, നിന്റെ അതാ കുടുംബക്കാരോട് നല്ല നിലയിൽ പെരുമാറിയിട്ട് ദാമ്പത്യം വളരെ സന്തോഷത്തോട് കൂടിയാക്കിയിട്ട് നല്ലവരായി ജീവിക്കാൻ വേണ്ടി ഞാനടക്കമുള്ള എല്ലാവരും തയ്യാറാകണമെന്നും അതിന് അർഹമുർറാഹിമീനായ അൽ മലിക്കുൽ ജബ്ബാറായ രാജരക്ഷിതാവായ റബ്ബ് ഇവിടെ വിശ്രമം കൊള്ളുന്ന ഹുസൈൻ മുസ്ലിയാരുടെ ബറക്കത്ത് കൊണ്ട് എല്ലാ അമ്പിയാക്കൾ ഔലിയാക്കൾ സാലിഹീങ്ങൾ സജ്ജനങ്ങളുടെ ബറക്കത്ത്
കണ്ടുകൊണ്ട് അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ മഹത്തായ സംരംഭത്തിന് വേണ്ടി, അതിന്റെ വിജയത്തിന് വേണ്ടി ഓടി നടന്നവരോ, സാമ്പത്തികമായി സഹായിച്ചവരോ, ശാരീരികമായി സഹായിച്ചവരോ, വാക്കാൽ കൂറു പുലർത്തിയവരോ, മനസ്സാൽ കൂറു പുലർത്തിയവരോ, ആണ് പെണ്ണ് ചെറുത് വലുത്, അർഹമർ റഹീമീനായ റബ്ബേ, എല്ലാവർക്കും നീ ഖൈർ നൽകണം റഹ്മാനേ, നീ ഖൈർ നൽകണം റഹ്മാനേ, പ്രയാസങ്ങൾ തീർത്തു കൊടുക്കണം റഹ്മാനേ, നീ ഞങ്ങളുടെ ഇസ്സത്ത് നിലനിർത്തണം അല്ലാഹ്, നീ ഞങ്ങളെ ദില്ലതിലാക്കല്ല അല്ലാഹ്, നീ ഞങ്ങളെ ഫദീഹത്തിലാക്കല്ല അല്ലാഹ്, നീ ഞങ്ങളെ കുറവാക്കല്ല അല്ലാഹ്, നീ ഞങ്ങളെ വശമാക്കല്ല അല്ലാഹ്. ഈ രാജ്യത്തിന് ആത്മീയമായി നേതൃത്വം നൽകുന്ന സുൽത്താനുൽ ഹിന്ദ് ഖാജാ മുഈനുദ്ദീനിൽ ചിശ്തിയിൽ അജ്മീരി തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് ഈ ഇന്ത്യ രാജ്യത്ത് അടുത്തായി ഒരുപാട് തെരഞ്ഞെടുപ്പുകൾ വരാറുണ്ട്. ഈ ഉമ്മത്തിന് ഗുണകരമാകുന്ന ഭരണം റബ്ബേ നീ തരണം റഹ്മാനേ. മഹാനായ അജ്മീർ ഖാജാ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് ഈ ഉമ്മത്തിന് ഗുണകരമാകുന്ന ഭരണം നീ തരണം റഹ്മാനേ. എല്ലാ ശത്രുക്കളുടെ ശർറിൽ നിന്ന് ഈ ഉമ്മത്തിനെ കാത്തുരക്ഷിക്കണം റഹ്മാനേ. നല്ലവരായി ജീവിച്ചു ഈമാൻ വിട്ടി മരിക്കുന്ന സജ്ജനങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണം റഹ്മാനേ. ഈ പള്ളിക്കാട്ട് എന്റെ കുടുംബക്കാരടക്കം ധാരാളം ആളുകൾ അന്തിയുറങ്ങുന്നുണ്ട്. എന്റെ മോശന് മഹാനായ ജലാലുദ്ദീൻ തങ്ങൾ അല്ലാഹുവേ നീ ദറജ കൊടുക്കണമല്ല. അതുപോലെ ധാരാളം ആളുകൾ ഇന്ന് ഞങ്ങളോട് കൂടെയില്ല, അവരുടെ ഒക്കെയും പാരത്രിക പലവിനെ ഉയർത്തി കൊടുക്കണം റഹ്മാനേ. അവരോടും അവരെയും ഞങ്ങളെയും നിന്റെ അനുഗ്രഹീതമായ സ്വർഗീയ ഭവനത്തിൽ നീ ഒരുമിച്ച് കൂട്ടി ആനന്ദിപ്പിക്കണം റഹ്മാനേ. കുടുംബത്തിലും ധാരാളം ആളുകൾ സുഖമില്ലാത്തതിന്റെ പേരിൽ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് അല്ലാഹുവേ. പരിപൂർണമായ ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണം റഹ്മാനേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ദുആ കൊണ്ട് വസിയ്യത്തോടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന മഹത്തായ വാക്യത്തോടു കൂടി മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സയ്യിദ് അവറുകളെ, ഇന്ന് നമ്മോട് എന്തೋ ಇತಿಹಾಸದ ಬಗ್ಗೆ, ಭಾರತದ ಮುಸ್ಲಿಂ ನಾಯಕರ ಪಾತ್ರ ಎಂಬುದರ ಬಗ್ಗೆ ಸವಿಸ್ತಾರವಾಗಿ ನಮ್ಮಲ್ಲಿ ಮಾತನಾಡಲಿದ್ದಾರೆ ಡಾಕ್ಟರ್ ಜೈನ್ ಸಕಾಫಿ ಅವರು. ನಾನು ಅವರಲ್ಲಿಂದ ಕೇಳಿಕೊಳ್ಳುವುದ ಇಷ್ಟೇ, ಇತ್ತೀಚೆಗೆ ಅವರೊಂದು PhD ಡಿಗ್ರಿಯನ್ನು ಮಾಡಿ ನಮಗೊಂದು ಹೆಮ್ಮೆಯನ್ನ ತಂದಿದ್ದಾರೆ. ಅದೇ ರೀತಿ ಇನ್ನು ಕೂಡ ಈ ವಿಷಯದ ಬಗ್ಗೆ, ಇತಿಹಾಸದಲ್ಲಿ ಭಾರತದ ಮುಸ್ಲಿಮರ ಪಾತ್ರ ಎಂಬುದರ ಬಗ್ಗೆ PhD ಮಾಡಿ ಒಂದು ಗ್ರಂಥವನ್ನು ಬರೆದಿರಬೇಕಾಗಿ ಅವರಲ್ಲಿ ಕೇಳಿಕೊಂಡು ಈ ವಿಷಯದ ಬಗ್ಗೆ ಸವಿಸ್ತಾರವಾಗಿ ಮಾತನಾಡಲು ಅವರನ್ನು ಆದರವಾಗಿ ನಾನು ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇನೆ. اتق الله حيثما كنت. قيل زدني يا رسول الله فقال أتبع السيئة الحسنة تمحها. قيل له زدني يا رسول الله فقال رسول الله صلى الله عليه وسلم خالق الناس بخلق حسن. صدق رسول الله. ബഹുമാനപ്പെട്ട സഹോദരന്മാരെല്ലാവരും ഒരു മിനിറ്റ് എഴുന്നേറ്റ് നന്നായിരിക്കും. മുഹമ്മദുൻ അഷ്റഫുൽ അഅറാബി വൽ ആജമി മുഹമ്മദുൻ ഖൈറു മൻ യംശി അലൽ ഖദമി. മൗലായ ചൊല്ലിക്കൊണ്ട് കുറച്ച് മുമ്പ് വന്നാൽ ഒരുപാട് സീറ്റുകൾ കാലിയുണ്ട്. എല്ലാവരും അല്പം മുമ്പിൽ നിന്ന് വളരെ സന്തോഷമായിരിക്കും. ഞാൻ ചോദ്യമൊന്നും ചോദിക്കൂല, ആരെയും ബുദ്ധിമുട്ടിക്കൂല. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. മൗലായ സ്വല്ലി വസല്ലി على حبيبك خير الخلق كلهم محمد خير خلق الله من مضاري محمد خير رسل الله كلهم مولاي صل وسلم
على حبيبك خير الخلق كلهم محمد ذكره روح لأنفسنا محمد شكره فرض على الأمم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. വളരെ ബഹുമാനമുള്ള ആദരവുള്ള ഈ മഹത്തായ സംഗമം ഉദ്ഘാടനം ചെയ്ത സയ്യിദ് കുഞ്ഞിക്കോയത്തങ്ങൾ സാരി, മഹത്തായ ഈ സ്റ്റേജിലുള്ള ബഹുമാനപ്പെട്ട അബ്ദുൽ ഫത്താഹ് ഫൈസി ഉസ്താദ് അവർകൾ, അബൂ സാലിഹ് അവർകൾ, മറ്റു ബന്ധപ്പെട്ട നേതാക്കൾ, സഹോദരന്മാർ, സഹോദരികൾ, ഈ മഹത്തായ വലിയുല്ലാഹി ഹുസൈൻ മുസ്ലിയാർ ഖദ്ദസല്ലാഹു ശറഹ് മഹാനവറുകളുടെ കൂട്ടുസിയാറത്തിന്റെ വേദിയിൽ ഒരുമിച്ചുകൂടിയ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് വളരെയധികം അർത്ഥപൂർണമായ ഒരു പ്രസംഗം ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ നിർവഹിച്ചു. അല്ലാഹു അദ്ദേഹത്തിനും നമുക്കെല്ലാവർക്കും ആഫിയത്തും ആയുസ്സും നൽകി വിശുദ്ധ ദീനിനെ ശക്തിപ്പെടുത്താൻ തൗഫീഖ് നൽകട്ടെ. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ആ വിഷയം പൊതുവെ ഒരു സെമിനാറിൽ വെച്ചോ ചർച്ചാ ഗോഷ്ഠിയിൽ വെച്ചോ ഒക്കെ ചർച്ച ചെയ്യുന്ന ഒരു വ്യത്യസ്തമായ ഒരു വിഷയമാണ്. ഇതിഹാസ ഭാരത മുസ്ലിം നായകരുടെ പാത്ര എന്നത് ഒരു വഅലിന്റെ ശൈലിയിൽ അത് എങ്ങനെ ഉൾക്കൊള്ളിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വിശുദ്ധ ഖുർആനിൽ ഇന്ത്യയെ സംബന്ധിച്ച് എന്തെങ്കിലും ആയത്തുണ്ടോ എന്ന് ഞാൻ നോക്കി. ആദ്യമായിട്ട് ആയത്ത് നോക്കുമ്പോൾ വിഷയമായിട്ട് ബന്ധപ്പെടണല്ലോ. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചൊന്നും ആയത്ത് കിട്ടിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലുണ്ടോ? അല്ലാഹുവിന്റെ ഹബീബിന്റെ ഹദീസിൽ ഇന്ത്യയുമായി ബന്ധപ്പെട്ട ഹദീസ് ഉണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വളരെയധികം ഇഷ്ടമുള്ള റസൂലുള്ളാഹി തങ്ങൾക്ക് സ്നേഹമുള്ള ഒരു നാടായിരുന്നു ഇന്ത്യ. എല്ലാവരും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മുത്തുനബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇന്ത്യയെ സ്നേഹിച്ചിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇന്ത്യയിലേക്ക് വന്നിട്ടില്ല. നബി തങ്ങൾ ആകെ സന്ദർശനം നടത്തിയ ഒരു വിദേശ രാജ്യം, റസൂലുള്ളാഹി തങ്ങൾ വിസിറ്റ് ചെയ്ത ഒരു ഫോറിൻ കൺട്രി എന്ന് പറയുന്നത് അത് സിറിയ എന്ന് പറയുന്ന രാഷ്ട്രം മാത്രമായിരുന്നു. ഇന്നത്തെ സിറിയ ഉൾക്കൊള്ളുന്ന വളരെ വിശാലമായ ഷാം എന്ന് പറയുന്ന പ്രദേശം, അതിൽ ഇന്നത്തെ സിറിയയുണ്ട്, ഇന്നത്തെ ലിബിയയുണ്ട്, ഇന്നത്തെ ഈജിപ്ത് ഉണ്ട്, ഇറാഖുണ്ട്. അതെല്ലാം ഒരുമിച്ച് കൂടിയ ഒരു വിശാലമായ നാടായിരുന്നു ഷാം. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീബി റളിയല്ലാഹു അൻഹ എന്ന് പറയുന്ന മഹദി നബി തങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ്, അല്ലാഹുവിന്റെ ഹബീബിന്റെ ഭാര്യ ആകുന്നതിന് മുമ്പ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയുടെ ബിസിനസ് മാനേജർ ആയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീവിയുടെ കച്ചവടത്തിന്റെ കാര്യങ്ങൾ നോക്കി നടത്തുന്ന ബിസിനസ്സുമായി ബന്ധപ്പെട്ട വലിയ ഒരു പോസ്റ്റിൽ ഇരിക്കുന്ന ആളായിരുന്നു. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ കച്ചവടത്തിന് വേണ്ടി നബി തങ്ങൾ സിറിയയിലേക്ക് പോയിരുന്നു. പക്ഷേ റസൂലുള്ളാഹി ഇന്ത്യയിലേക്ക് വന്നിട്ടില്ല. വേറെ ഏതെങ്കിലും ഒരു രാഷ്ട്രത്തിലേക്ക് നബി തങ്ങൾ പോയിട്ടില്ല. പക്ഷേ എങ്ങനെയാണ് റസൂലുള്ളാഹി തങ്ങൾ ഇന്ത്യയെ സ്നേഹിച്ചത്? എല്ലാവർക്കും അറിയാം. അല്ലാഹുവിന്റെ ഹബീബിനെ ധാരാളം ചീത്ത പറഞ്ഞ കഅബ് ബിൻ സുഹൈർ, ആ കഅബ് ബിൻ സുഹൈർ എന്ന് പറയുന്ന മനുഷ്യൻ
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധാരാളം ചീത്ത പറഞ്ഞു. അല്ലാഹുവിന്റെ ഹബീബിനെ എതിർത്തുകൊണ്ട് കവിതകൾ ഉണ്ടാക്കി. നല്ല കവിയായിരുന്നു, പ്രഗത്ഭനായ കവിത ഉണ്ടാക്കാൻ അറിയുന്ന ഒരു സാഹിത്യകാരനായിരുന്നു. പക്ഷേ വായി തുറന്നാൽ പറയുന്നത് റസൂലുള്ളാഹി തങ്ങളെ ചീത്തയാണ്. എങ്ങനെ ധാരാളം സ്ഥലങ്ങളിൽ റസൂലുള്ളാഹിനെ ചീത്ത പറഞ്ഞു നടന്നു. അങ്ങനെ നടന്നിട്ട് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനോട് പറഞ്ഞു, മൻ റആ മിൻകും കഅബൻ ഫൽയഖ്തുലുഹു വലൗ ഫീ അസ്താരിൽ കഅബ. സഹോദരങ്ങളെ, നിങ്ങൾ ആരെങ്കിലും കഅബ് ബിൻ സുഹൈറിനെ കണ്ടാൽ അപ്പ തന്നെ കൊന്നുകളയണേ. ലോകത്തൊരു ജീവിയെ പോലും കൊല്ലാൻ അനുമതിയില്ലാത്ത സ്ഥലമാണ് വിശുദ്ധമായ കഅബയുടെ പരിസരം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹറമൻ ആമിനൻ എന്ന് പ്രഖ്യാപിച്ച സ്ഥലമാണ് വിശുദ്ധമായ കഅബയുടെ പരിസരം. മൻ ദഖലഹാ കാന ആമിനാ. ആരെങ്കിലും അതിന്റെ പരിസരത്ത് കടന്നാൽ അവൻ നിർഭയനായി, സേഫായി എന്ന് നബി മുഹമ്മദുർ റസൂലുള്ളാഹി വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പഠിപ്പിക്കുന്നു. അപ്പൊ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, കഅബയുടെ അടുത്ത് ചെന്നിട്ട് കഅബയുടെ വിരിയില്ലേ, വിരി, ആ കറുത്ത തുണി കിസ്വ, അതിന്റെ ഉള്ളിലേക്ക് തലയിട്ടിട്ട് അത് പുതച്ചിട്ടിങ്ങനെ നിന്നാലും കഅബ് ബിൻ സുഹൈറിനെ കൊല്ലണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫത്വ ഇറക്കി. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങളോട് പറഞ്ഞു, കഅബിനെ നിങ്ങൾ കൊല്ലണം. കാരണം കഅബിന്റെ ജീവിതം നമുക്ക് ആഫത്താണ്, കഅബിന്റെ ജീവിതം നമുക്ക് ആവശ്യമില്ലാത്തതാണ്. കഅബ നാട്ടിൽ ഫിത്ന ഉണ്ടാക്കുന്ന ഒരു മനുഷ്യനാണ്. സ്വഹാബത്ത് മുഴുവനും കഅബിനെ തേടിക്കൊണ്ട് തെരഞ്ഞു. കഅബിനെ കൊല്ലാനുള്ള ശ്രമം സ്വഹാബത്ത് നടത്തി. എന്തിനാണ് കഅബിനെ പറയുന്നത്? റസൂലുള്ളാഹിനെ ആക്ഷേപിച്ചത് കൊണ്ട് മാത്രമല്ല, മുസ്ലിമീങ്ങൾക്കിടയിൽ മൊത്തം ഭിന്നാഭിപ്രായം ഉണ്ടാക്കുന്ന പണിയാണ് കഅബ് ചെയ്തത്. അപ്പോ നാട്ടിൽ സമാധാനം നഷ്ടപ്പെടുന്ന പണികൾ ചെയ്യാൻ പാടില്ല, നാട്ടിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന പണികൾ ചെയ്യാൻ പാടില്ല. ആ സമയത്ത് കഅബ് ബിൻ സുഹൈറിനെ കൊല്ലണമെന്ന് ആ രാജ്യത്തിന്റെ ഭരണാധികാരി മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങൾ പ്രഖ്യാപിച്ചപ്പോ സ്വഹാബത്ത് ആവേശത്തോടെ കഅബിനെ തെരഞ്ഞു നടന്നു. കഅബിനെ തെരഞ്ഞു നടന്നപ്പോ കഅബിന് വിവരം കിട്ടി, ഇനി എനിക്കൊരിക്കലും രക്ഷയില്ല, എന്നെ മുഹമ്മദിന് ജീവനോടെ ജീവിക്കാൻ അനുവദിക്കൂല. ഇനി എനിക്ക് ജീവിക്കണമെങ്കിൽ രണ്ട് വഴി മാത്രമാണുള്ളത്. ഒന്നുകിൽ ഞാൻ ഈ നാട് വിട്ട് മറ്റേ നാട്ടിലേക്ക് പോകണം, അവിടെയും മുഹമ്മദ് നബി തങ്ങളുടെ അനുയായികൾ ഉണ്ടാകും, അവർക്കും ഈ ഹദീസ് എത്തും, അവരും എന്നെ കൊല്ലാൻ വേണ്ടി നടക്കും. അതല്ലെങ്കിൽ ഞാൻ ഷഹാദ കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് വരണം. ഈ രണ്ട് വഴിയല്ലാതെ എന്റെ മുമ്പിൽ മറ്റുള്ള വഴികളില്ല. കഅബ് ബിൻ സുഹൈറിന്റെ അനുജൻ കത്തെഴുതി, പ്രിയപ്പെട്ട സഹോദര, നിങ്ങൾ ഇസ്ലാമിലേക്ക് വരൂ. ഇസ്ലാമിലേക്ക് വരാൻ വേണ്ടിയല്ല കൊല്ലണമെന്ന് പറഞ്ഞത്, കൊല്ലാൻ പറഞ്ഞുകൊണ്ട് ഇസ്ലാമിലേക്ക് ക്ഷണിച്ചതുമല്ല. സുഹൃത്തുക്കളെ, ഇതിലൊരിക്കലും ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയുള്ള ഭീഷണികൾ അല്ല. കഅബ് ബിൻ സുഹൈറിനോട് അനുജൻ പറഞ്ഞു, സഹോദരാ, നിങ്ങൾ അല്ലാഹുവിന്റെ റസൂലുമായിട്ടൊന്ന് യോജിക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിട്ടൊന്ന് ബന്ധപ്പെടണം. അങ്ങനെ കഅബ് ബിൻ സുഹൈർ റളിയല്ലാഹു അൻഹു, ഇപ്പൊ റളിയല്ലാഹു അൻഹു ആയിട്ടില്ല, കഅബ് ബിൻ സുഹൈർ എന്ന് പറയുന്ന മനുഷ്യൻ എന്ത് ചെയ്തു? മുഴുവനും മറച്ചു, മുഖം മുഴുവനും മറച്ചു, മുഖത്തേക്ക് മുഴുവനും കവർ ചെയ്തു. എന്നിട്ട് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദ്റത്തിലേക്ക് അറിയാത്ത രൂപത്തിൽ ചെന്നിട്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ആരെങ്കിലും ഒരു മനുഷ്യൻ ധാരാളം തെറ്റുകൾ ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ വന്നുകൊണ്ട് മാപ്പ് ചോദിച്ചാൽ അങ്ങ് മാപ്പ് നൽകുമോ നബിയേ?
നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എല്ലാവർക്കും ഞാൻ മാപ്പ് നൽകുമല്ലോ. മാപ്പ് നൽകലാണല്ലോ എന്റെ ഏറ്റവും വലിയ അനുഭവം. അല്ലാഹുവിന്റെ ഹബീബ് ലോകം കണ്ട ഏറ്റവും വലിയ കാരുണ്യവാനാണല്ലോ. ആരെയും മാപ്പ് തരൂല എന്ന് പറഞ്ഞ് പായിക്കുന്ന ആളല്ലല്ലോ. مثل حسنك قط يا سيدي خير النبي صل صلاة على النبي حبيب العربي ജനഗണംബിക മാറിലുപരി നന്മ പൂക്കും സുനമാ ജഗമിലിൽ ഇത് പോലൊരാളും അമ്പിയാക്കളിൽ ഉത്തമ. നബി മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ കാരുണ്യത്തിന്റെ കടലാണ്. തന്റെ മുമ്പിൽ യാചിച്ചു വരുന്ന ഓരോരുത്തർക്കും മാപ്പ് നൽകുന്ന ആളാണ്. ആരെയും നിരാശനായിട്ട് തിരിച്ചേക്കാത്ത ആളാണ്. ഹശാഹു അയ്യുഹരിമ റാജി മകാരിമഹു ഔ യുഹറമൽ ജാറു മിൻഹു ഗൈറ മുഹ്തറമി ചല്ലി മൗലായ. കഅബ് ബിൻ സുഹൈർ നബി തങ്ങളുടെ മുമ്പിൽ വന്നിട്ട് മുഖം മുഴുവനും മറച്ചിട്ട് പരിചയമില്ലാത്ത സ്ഥിതിയിൽ വന്നിട്ട് നബി തങ്ങളോട് ചോദിക്കുകയാണ്, സർവ്വ തെറ്റുകളും ചെയ്ത മനുഷ്യന്റെ മുമ്പിൽ വന്നിട്ട് മാപ്പ് ചോദിച്ചാൽ അങ്ങ് മാപ്പ് നൽകുമോ നബിയേ? റസൂലുള്ളാഹി പറഞ്ഞു, മാപ്പ് നൽകുമല്ലോ, മാപ്പ് നൽകുമല്ലോ. അഫ്വു ചെയ്യുക എന്നത് എന്റെ ഏറ്റവും വലിയ ഗുണമാണല്ലോ. ആ സമയത്ത് അദ്ദേഹം വീണ്ടും ചോദിക്കുന്നു, വലൗ കാന കഅബൻ യാ റസൂലല്ലാഹ്, അങ്ങയുടെ മുമ്പിൽ വന്നിട്ട് മാപ്പ് ചോദിക്കുന്നത് സാക്ഷാൽ നിങ്ങൾ കൊല്ലാൻ പറഞ്ഞ കഅബ് ബിൻ സുഹൈർ ആണെങ്കിലോ അങ്ങ് മാപ്പ് കൊടുക്കുമോ നബിയേ? കാരുണ്യത്തിന്റെ കടലായ മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, വലൗ കാന കഅബ, കഅബ് വന്ന് എന്റെ മുമ്പിൽ നിന്നുകൊണ്ട് മാപ്പ് ചോദിച്ചാലും ഞാൻ മാപ്പ് കൊടുക്കും. ആര് വന്നാലും ഈ സാന്നിധ്യത്തിൽ മാപ്പുണ്ട്, ആര് വന്നാലും ഈ സാന്നിധ്യത്തിൽ അഫുണ്ട്. ആരെയും തിരിച്ചേക്കുന്ന പരിപാടിയില്ല. ആ സമയത്ത് അതാ താൻ ധരിച്ചിരുന്ന മുഖത്തിന്റെ കവറുകളൊക്കെ വലിച്ചെറിഞ്ഞിട്ട് ഞാനിതാ അങ്ങയുടെ മുമ്പിൽ നിൽക്കുന്നത് കഅബാണ് നബിയെ എന്ന് പറഞ്ഞുകൊണ്ട് നബി തങ്ങളുടെ മുമ്പിൽ കഅബ സുദീർഘമായി പാടി. ബനത് സുആദു ഫഖൽബിൽ യൗമ മസ്ബൂലു മുതയ്യമുൻ ഇസ്റഹാ ലം യുഫദ മഖ്ബൂലു. സുആദ് എന്ന് പറയുന്ന പെണ്ണിനെ വർണ്ണിച്ചുകൊണ്ട് അറബി സാഹിത്യകാരന്മാര് സാധാരണ ഉണ്ടാക്കുന്ന കവിത പോലെ ഒരു മനോഹരമായ കവിത ആലാപിക്കുകയാണ് മിസ്റ്റർ കഅബ് ബിൻ സുഹൈർ. നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങ് ശ്രദ്ധിച്ചോ? ഇതുവരെ എന്നെ ആക്ഷേപിച്ച് നടന്നിരുന്ന കഅബ്, ഇതുവരെ എന്നെ ചീത്ത പറഞ്ഞിരുന്ന കഅബ്, ഇതുവരെ എന്നെ തെറി പറയാൻ വേണ്ടി കവിത ഉണ്ടാക്കിയിരുന്ന കഅബ് എന്റെ മുമ്പിൽ വന്നുകൊണ്ട് എന്നെ മദ്ഹ് പറഞ്ഞുകൊണ്ട് കവിത ഉണ്ടാക്കുന്നു, എന്നെ മദ്ഹ് പറഞ്ഞുകൊണ്ട് പാടുന്നു. ആ പാട്ട് എത്തുകയാണ്. എന്റെ വിഷയം അതാണ്. നബി തങ്ങളുടെ മഹബ്ബത്തല്ല എന്റെ വിഷയം, കഅബ് ബിൻ സുഹൈർ അല്ല എന്റെ വിഷയം, മുഹമ്മദ് നബി തങ്ങൾ മാപ്പ് കൊടുത്തതുമല്ല എന്റെ വിഷയം. ഞാനിപ്പോ നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ പോകുന്ന വിഷയം എന്താണെന്നറിയോ? ബാനത്തു സുആദു എന്ന കാവ്യം, ബുർദ എന്ന പേരിൽ അറിയപ്പെടുന്ന കാവ്യം, അല്ലെങ്കിൽ രണ്ടാമത്തെ ബുർദ എന്ന പേരിൽ അറിയപ്പെടുന്ന കാവ്യം. നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ പാട്ടങ്ങ് കഅബ് പാടിയപ്പോൾ തന്റെ തോളിൽ ഉണ്ടായിരുന്ന ഷാൾ എടുത്തുകൊണ്ട് കഅബിനെ ഇങ്ങനെ എറിഞ്ഞു കൊടുത്തു അഭിനന്ദിച്ചു എന്ന് ഫത്ഹുൽ ബാരി അടക്കമുള്ള ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചിട്ടുള്ള സംഭവം അല്ലാഹുവിന്റെ ഹബീബിന് മുമ്പിൽ അദ്ദേഹം പറയുകയാണ്, ഇന്നർ റസൂല ലസൈഫുൻ യുസ്തളാഉ ബിഹി മുഹമ്മദും മിൻ സുയൂഫില്ലാഹി മസ്ലൂലു.
എവിടെയാണ് സുഹൃത്തുക്കളെ നമ്മുടെ വിഷയം? അള്ളാഹുവിന്റെ ഹബീബിനെ മദ്ഹ് പറഞ്ഞിട്ട് കഅബ് ബിൻ സുഹൈർ എത്തുന്ന വരികൾ ഏതാണെന്നറിയുമോ? ലൈനുകൾ ഏതാണെന്നറിയുമോ? ഇന്നർ റസൂല ലസൈഫുൻ, മുഹമ്മദുർ റസൂലുള്ളാഹി ഒരു വാളാണ്, ഖഡ്ഗമാണ്. യുസ്തവാ ബിഹി, ആ ഖഡ്ഗം കൊണ്ട് പ്രകാശം തേടപ്പെടുന്നു. ആ ഖഡ്ഗം കൊണ്ട് പ്രകാശം തേടപ്പെടുന്നു. അനൗൺസ്മെന്റ് ചെയ്യാൻ മൈക്കില്ലാത്ത കാലഘട്ടങ്ങളിൽ, ലോകത്തിലേക്ക് വിഷയങ്ങൾ എത്തിക്കാനുള്ള വിനിമയത്തിന്റെ സംവിധാനങ്ങളില്ലാത്ത കാലഘട്ടങ്ങളിൽ, മനുഷ്യന്റെ മുമ്പിൽ സംവഹന മാധ്യമങ്ങളോ കമ്മ്യൂണിക്കേഷൻ മീഡിയകളില്ലാത്ത കാലഘട്ടങ്ങളിൽ പണ്ട് കാലത്ത് എന്താണെന്നറിയോ? ജനങ്ങളെ ഒരുമിച്ച് കൂട്ടാൻ ഉപയോഗിച്ചിരുന്ന തന്ത്രം, നല്ല മൂർച്ചയുള്ള തിളങ്ങുന്ന വാളങ്ങ് ഉയർത്തിപ്പിടിക്കും. ആ വാള് പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കും. ആ വാളിലേക്ക് വീഴുന്ന ലൈറ്റ് റിഫ്ലക്ട് ചെയ്തുകൊണ്ട് പല സ്ഥലങ്ങളിലേക്കും അതിന്റെ വെളിച്ചമടിക്കും. നാം ഒരു നല്ല കണ്ണാടി ആകാശത്തേക്ക് പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടാക്കുമ്പോ വെയിലടിച്ച കണ്ണാടിയുടെ പ്രകാശം മറ്റു പല സ്ഥലങ്ങളിലേക്കും റിഫ്ലക്ട് ചെയ്യുന്ന പോലെ ആ വാള് പിടിച്ചിട്ട് അങ്ങും ഇങ്ങും തിരിക്കുന്ന സമയത്ത് ആ വാള് പിടിച്ച സ്ഥലത്ത് എന്തോ ഒരു വിശേഷമുണ്ടെന്നറിഞ്ഞുകൊണ്ട്, അവിടെ എന്തോ ഒരെണ്ണം സംഭവിക്കുന്നെന്നറിഞ്ഞുകൊണ്ട് നാല് ഭാഗത്തുള്ള ആളുകളും അങ്ങോട്ട് ഓടിക്കൂടൽ പതിവായിരുന്നു. അതിനും കൂടിയെന്ന് വാൾ ഉപയോഗിച്ചിരുന്നു. ആ കൂട്ടത്തിൽ ഏറ്റവും തിളക്കമുള്ള വാളേതാണെന്നറിയോ? മുഹമ്മദുൻ മിൻ സുയൂഫില്ലാഹി മസ്ലൂലു, അത് ഇന്ത്യയുടെ വാളാണ്. ആ വാള് മെയ്ഡ് ഇൻ ഇന്ത്യ ആണ്. ഇന്ത്യയുടെ വാളിന് ഏറ്റവും നല്ല തിളക്കമാണ്. ഇന്ത്യയുടെ വാളിന് ഏറ്റവും നല്ല ഷൈനിങ് ആണ്. ഇന്ത്യയിൽ ഉണ്ടാക്കിയ വാളുകൾക്ക് റിഫ്ലക്ട് ചെയ്യുന്ന പവർ കൂടുതലാണ്. നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹുവിന്റെ ഹബീബിനെ കഅബ് ബിൻ സുഹൈർ എന്ന് പറയുന്ന ആ വലിയ സാഹിത്യകാരൻ, കവി, നബി തങ്ങളുടെ സ്വഹാബിയായി മാറിയ മഹാനുഭാവൻ വർണ്ണിക്കുന്നത് ഇന്ത്യയുടെ വാളെന്ന് പറഞ്ഞുകൊണ്ട് വർണ്ണിച്ചപ്പോ സൈഫുൻ മുഹന്നദുൻ, ഇന്ത്യയിൽ ഉണ്ടാക്കപ്പെട്ട ഖഡ്ഗമെന്ന് പറഞ്ഞുകൊണ്ട് വിശേഷിപ്പിച്ചപ്പോഴാണ് തന്റെ തോളിൽ കിടക്കുന്ന സുന്ദരമായ ഷാൾ എടുത്തുകൊണ്ട് അല്ലാഹുവിന്റെ ഹബീബ് സന്തോഷം കൊണ്ട് കഅബിനെ പുതപ്പിച്ചതെന്ന് ചരിത്രം പറയുന്നു. കഅബിങ്ങനെ നിന്നുകൊണ്ട് പാടുന്ന സമയത്ത് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തെ നോക്കി കണ്ണുകൊണ്ട് ഇശാറ ചെയ്തു. എത്ര നന്നായിട്ടാണ് കഅബ് പാടുന്നത്, എത്ര സുന്ദരമായിട്ടാണ് കഅബ് പാടുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സന്തോഷം പ്രകടിപ്പിച്ചു. സുഹൃത്തുക്കളെ, എന്റെ വിഷയം അല്ലാഹുവിന്റെ റസൂൽ ഇന്ത്യ എന്ന് കേട്ടപ്പോ സന്തോഷിച്ചു. നബി തങ്ങൾക്ക് ഇന്ത്യയോടുള്ള സ്നേഹമാണത് വെളിവാക്കുന്നത്. നിങ്ങൾക്കറിയുമോ, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇന്ത്യ എന്ന പേര് കേൾക്കുമ്പോ വല്ലാതെ സന്തോഷിച്ചു പോയി. ഇന്ത്യ എന്ന് പറയുമ്പോൾ റസൂലുള്ളാഹിക്ക് വലിയ ബഹുമാനമുണ്ടായി, സ്നേഹമുണ്ടായി. എന്നിട്ടോ ആ പേര് കേൾക്കുമ്പോ തന്റെ ഷാൾ എടുത്തിട്ട് കഅബ് ബിൻ സുഹൈറിന് പുറപ്പിച്ചു കൊടുത്തു. അങ്ങനെ റസൂലുള്ളാഹി തങ്ങളുടെ ഖൽബിൽ സ്ഥാനം പിടിച്ച നാടാണ് ഇന്ത്യ. അബൂ സഈദ് അൽ ഖുദരി എന്ന മഹാനുഭാവനിൽ നിന്ന് ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും, ഖാല അഹദാ മലികുൽ ഹിന്ദ് ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജറതൻ ഫീഹാ സഞ്ചബീൽ. അബൂ സഈദ് അൽ ഖുദരി എന്ന മഹാൻ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ഒരു വലിയ പാത്രം, ഒരു പാത്രം നിറയെ സഞ്ചബീൽ വന്നു. സഞ്ചബീൽ എന്താണെന്നറിയോ? ശുണ്ഠിയാണ്, ഇഞ്ചിയാണ്. അങ്ങനെ ഒരു കൊട്ട മുഴുവനും ജിഞ്ചറുകൾ, ഒരു കൊട്ട മുഴുവനും വലിയ ഇഞ്ചികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദ്റത്തിലേക്ക് വന്നു. എന്നിട്ട് അബൂ സഈദ് അൽ ഖുദരി പറയുന്നു, ഫഅത്അമ അസ്ഹാബഹു ഖിത്അതൻ ഖിത്അതാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ബട്ടിയിൽ നിന്ന് ഇഞ്ചിന്റെ കഷ്ണങ്ങൾ എടുത്തു. എന്നിട്ട് ആ ഇഞ്ചിന്റെ കഷ്ണങ്ങൾ എടുത്ത് ഓരോ സ്വഹാബികൾക്കും ഓരോ കഷ്ണം കൊടുത്തു. ഓരോ സ്വഹാബികൾക്കും ഇഞ്ചിന്റെ കഷ്ണം കൊടുത്തു. അബൂ സഈദ് പറയുന്നു, വഅത്അമനി മിൻഹാ ഖിത്അതാ.
അതിൽ നിന്ന് ഒരു കണ്ണം ഇഞ്ചി എനിക്കും മുഹമ്മദുർ റസൂലുള്ളാഹി തന്നു. അങ്ങനെ ഇന്ത്യയിലുണ്ടായ ഇഞ്ചി, കേരളത്തിലുണ്ടായ ഇഞ്ചി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദർബാറിലെത്തിയപ്പോ ആ ഇഞ്ചിനെ റസൂലുള്ളാഹി തങ്ങൾ സ്വീകരിച്ചു. ആ ഇഞ്ചി തന്റെ സ്വഹാബികൾക്ക് റസൂലുള്ളാഹി തങ്ങൾ ദാനം കൊടുത്തു. അപ്പൊ സ്വഹാബത്തിൽപ്പെട്ട പ്രമുഖ സ്വഹാബിയായ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഈ ഇഞ്ചി കൊണ്ടുവന്ന മനുഷ്യനാരാണ്? അപ്പൊ റസൂലുള്ളാഹി പറഞ്ഞു, ഇഞ്ചി കൊണ്ടുവന്ന ആള് മലിക്കുൽ ഹിന്ദാണ്, അദ്ദേഹം ഒരു ഇന്ത്യൻ രാജാവാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അബൂബക്കർ തങ്ങൾ ചോദിച്ചു, ആരാണ് ആ ഇന്ത്യൻ രാജാവ്? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അദ്ദേഹം മറ്റാരുമല്ല, അബൂജഹൽ ഉൾപ്പെടെയുള്ള ആളുകൾ വന്നിട്ട് എന്നോട് ചോദിച്ചൊരു സന്ദർഭമോ ഓർമ്മയുണ്ടോ? മുഹമ്മദേ, നീ യഥാർത്ഥത്തിലുള്ള നബിയാണെങ്കിൽ ആ കാണുന്ന ചന്ദ്രനെ ഒന്ന് പിളർത്തി കാണിച്ചു തരുമോ? അറിയാലോ, അബൂജഹൽ ഓരോ സന്ദർഭത്തിലും റസൂലുള്ളാഹിനെ ഇൻസൾട്ട് ആക്കാൻ നടക്കുന്ന മനുഷ്യനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരാജയപ്പെടുത്താൻ നോക്കുന്ന മനുഷ്യനാണ്. ഇസ്രാഈലിന്റെയും മിഅ്റാജിന്റെയും ദിവസം കഴിഞ്ഞ് റസൂലുള്ളാഹി വന്നപ്പോ ഹബീബായ നബി തങ്ങളോട് ഇയാൾ വന്നിട്ട് പറഞ്ഞു, മുഹമ്മദേ, എന്തുണ്ട് വിശേഷം? റസൂലുള്ളാഹി പറഞ്ഞു, കഴിഞ്ഞ രാത്രി ഞാൻ ഇസ്രായേൽ പോയി, ഇസ്രാ ചെയ്തു എന്ന് വെച്ചാൽ രാത്രി ഞാൻ പ്രയാണം ചെയ്തു. ഞാൻ ഈ മക്കയിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോയി. എന്നിട്ട് ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് ഞാൻ പല ദൂരമുള്ള സ്ഥലങ്ങളിലേക്ക് പോയി. സുബ്ഹി നിസ്കാരത്തിന് മുമ്പ് ഞാൻ വീണ്ടും മക്കയിൽ തിരിച്ചെത്തി. അബൂജഹൽ റസൂലുള്ളാഹി തങ്ങളോട് കളിയാക്കിക്കൊണ്ട് ചോദിച്ചു, മുഹമ്മദേ, നിന്റെ ഒരു കാല് പൊക്കാമോ? റസൂലുള്ളാഹി തങ്ങൾ ഒരു കാലിങ്ങനെ പൊന്തിച്ചു. എന്നിട്ട് അബൂജഹൽ പറഞ്ഞു, രണ്ടാമത്തെ മറ്റേ കാലും പൊന്തിക്കാമോ? അല്ലാഹുവിന്റെ ഹബീബ് തങ്ങൾ നേരത്തെ പൊന്തിച്ച കാല് താഴെ വെച്ചിട്ട് രണ്ടാമത്തെ കാലിങ്ങനെ പൊന്തിച്ചു. അപ്പൊ അബൂജഹൽ പറഞ്ഞു, അത് പോരാ മുഹമ്മദേ, രണ്ട് കാലും ഒന്നിച്ചു പൊക്കാമോ? അപ്പൊ റസൂലുള്ളാഹി ചോദിച്ചു, ഒരു മനുഷ്യൻ എങ്ങനെ പറ്റുമോ? നബി തങ്ങൾ ഇവിടെ മുഅ്ജിസത്ത് പുറത്തെടുത്തില്ല, കറാമത്ത് പുറത്തെടുത്തില്ല, അത്ഭുതകരമായ രൂപത്തിൽ പ്രതികരിച്ചില്ല, കോമൺ ആയിട്ട് സാധാരണമായിട്ട് പ്രതികരിച്ചു. ഒരാൾക്ക് ഒരു കാലല്ലേ പൊക്കാൻ പറ്റുള്ളൂ, രണ്ട് കാലും ഇങ്ങനെ പൊങ്ങിയിട്ട് അന്തരീക്ഷത്തിൽ നിൽക്കാൻ പറ്റുമോ? അപ്പൊ അബൂജഹൽ ചോദിക്കുകയാണ്, മുഹമ്മദേ, ഒരു ഫീറ്റ് ഉയരത്തിൽ കാല് പൊക്കാൻ പറ്റാത്ത നീയാണോ? ഇന്നലെ രാത്രി മക്കയിൽ നിന്ന് സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറകനാ ഹൗലഹാ. ഇന്നലെ രാത്രി നീ ഇങ്ങനെ പോയി എന്ന് പറയുന്നു. നിന്റെ കയ്യിൽ സൂപ്പർ സോണിക് വിമാനങ്ങളില്ല, നിന്റെ കയ്യിൽ റോക്കറ്റുകളില്ല, നിന്റെ കയ്യിൽ ഇങ്ങനെ പറക്കാൻ പറ്റുന്ന, ഫ്ലൈ ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഉപകരണങ്ങളില്ല. നീ സ്വന്തമായി ഈ മക്കയിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോയി എന്ന് പറയുന്നു. ഒരൊട്ടകം ശരിക്കും നടന്നാൽ ഒരു മാസം നടക്കണം അവിടെ എത്താൻ. അങ്ങനെയുള്ള നീ ഇങ്ങനെ സ്വയം പോയി വന്നു എന്ന് പറയുന്നു. അത് എങ്ങനെ നമ്മൾ വിശ്വസിക്കും മുഹമ്മദേ? ഇങ്ങനെ പലതും റസൂലുള്ളാഹിയോട് ചോദിച്ചിട്ട് ഉപദ്രാക്കുന്ന ആളാണ് ഈ മനുഷ്യൻ. അബൂജഹൽ ഇബ്നു ഹിഷാം ലഅനത്തുല്ലാഹി അലൈഹി, അയാളുടെ പേര് അംർ ഇബ്നു ഹിഷാം എന്നാണ്. ഖുറൈശികളുടെ കൂട്ടത്തിൽ വലിയ പവറുള്ള ആളാണ്. ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ ഉമ്മയുടെ സഹോദരനാണ്. ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ ഉമ്മയും അബൂജഹലും തമ്മിൽ ഒരേ ഉമ്മയുടെ മക്കളാണ്. അത്രയും വലിയ മനുഷ്യനാണ് അംർ ഇബ്നു ഹിഷാം എന്ന മനുഷ്യൻ. ആ മനുഷ്യനെ റസൂലുള്ളാഹി വിളിച്ചത് അബൂജഹൽ എന്നാണ്. അതേ അബൂജഹൽ വന്നിട്ട് ഒരിക്കൽ ചോദിക്കുകയാണ്, മുഹമ്മദേ, ആ കാണുന്ന ചന്ദ്രൻ പിളർക്കാൻ പറ്റുമോ? നീ ആ കാണുന്ന ചന്ദ്രനെ രണ്ട് ഭാഗമായി കാണിച്ചു തന്നാൽ ഇപ്പൊ ഞങ്ങൾ ഇസ്ലാമിലേക്ക് വരും. അത് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഓക്കേ, ഹബീബിന്റെ മുഅ്ജിസത്തിന്റെ കൈകൊണ്ട് സാധാരണ ഭൂമിയിൽ നിന്ന് 4 ലക്ഷം കിലോമീറ്റർ മുകളിലുള്ള സൂര്യന് നേരെ മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങൾ ആംഗ്യം കാണിച്ചു. നുബൂവത്തിന്റെ കൈകൊണ്ട് ആംഗ്യം കാണിച്ചപ്പോ ആ ചന്ദ്രൻ രണ്ടായി പിളർന്നു. രണ്ടായി പിളർന്നിട്ട് രണ്ട് ഭാഗങ്ങളിലായിട്ട് ഒരുപാട് നേരം അത് കാണപ്പെട്ടു. ലോകത്തിന്റെ പല ഭാഗങ്ങളിലുള്ള ആളുകൾ ആ ചന്ദ്രൻ രണ്ടായി ഭാഗമായി നിൽക്കുന്നത് കണ്ടു. ഒരു ചന്ദ്രൻ ഈ ഭാഗത്ത് ഒരു കഷ്ണം, മറ്റൊരു കഷ്ണം ആ ഭാഗത്ത്. നോക്കൂ, ആ കാണുന്ന ചന്ദ്രനില്ലേ, ഭൂമിയിൽ നിന്ന് 4 ലക്ഷം കിലോമീറ്റർ ആണ് ചന്ദ്രനും ഭൂമിയും തമ്മിലുള്ള ഡിസ്റ്റൻസ്.
അത്രയും ദീർഘമുള്ള ഉയരമുള്ള സൂര്യനെ ചന്ദ്രനെ കൈകൊണ്ട് കാണിച്ച് ആംഗ്യം കാണിച്ച് ഇഷാറ ചെയ്തുകൊണ്ട് റസൂലുള്ള പിളർത്തിയപ്പോ അബൂജഹൽ പറഞ്ഞു ഹാദാ സിഹറും മുബീൻ, ഇത് വ്യക്തമായ മാജിക് ആണ്, ഞങ്ങളൊന്നും നിന്നെ കൊണ്ട് വിശ്വസിക്കൂല. അബൂജഹലിന്റെ കഥ പോട്ടെ, അബൂജഹൽ വിശ്വസിക്കൂല. മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളുടെ കറാമത്തും മുഅ്ജിസത്ത് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും കണ്ടു. റസൂലുള്ളാഹി തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് തങ്ങളോട് പറഞ്ഞു കൊടുക്കുന്ന കഥയാണ് ഞാൻ പറയുന്നത്. ഇന്ത്യയുമായി ബന്ധപ്പെട്ട കഥ. എന്താണ് വിഷയം? ഇതിഹാസ ഭാരതത്തിലെ മുസ്ലിം നായകരുടെ പാത്ര. അതിൽ ഏറ്റവും വലിയ പാത്രം വഹിച്ച നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അബൂബക്കർ സിദ്ദീഖ് തങ്ങളോട് റസൂലുള്ള പറഞ്ഞു, അന്നൊരു പ്രാവശ്യം അബൂബക്കർ നിനക്ക് ഓർമ്മയില്ലേ, അബൂജഹൽ വന്നിട്ട് എന്നോട് ചന്ദ്രൻ പിളർക്കാൻ പറഞ്ഞില്ലേ? അപ്പൊ ഞാൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചപ്പോൾ ചന്ദ്രൻ രണ്ട് ഭാഗമായില്ലേ? ലോകം മുഴുവനുള്ള ആളുകൾ അത് കണ്ടില്ലേ? അബൂജഹൽ കണ്ടിട്ട് വിശ്വസിച്ചില്ലെങ്കിലും ലോകത്തിന്റെ പല ഭാഗങ്ങളിലുള്ള ആളുകൾ അത് കണ്ട കൂട്ടത്തിൽ ഇന്ത്യയിലെ ഒരു രാജാവ് ആ സംഭവം കണ്ടിട്ടുണ്ട്. ഇന്ത്യയിലെ ഒരു രാജാവ് ആ സംഭവം കണ്ടിട്ടുണ്ട്. അയാളെ കണ്ടിട്ട് ഒരുപാട് കാലമായി അത് അന്വേഷിക്കാൻ വേണ്ടി നടക്കുകയായിരുന്നു. കൊടുങ്ങല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് കന്യാകുമാരി മുതൽ ഉടുപ്പി ജില്ലയിലെ ബാർകൂർ വരെ വിശാലമായി പരന്നു കിടക്കുന്ന സാമ്രാജ്യത്തിന്റെ പേരായിരുന്നു മലബാർ. ഇന്ന് മലബാർ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ചെറിയ ഭാഗങ്ങൾ മാത്രമാണ്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറം, പാലക്കാട് തുടങ്ങിയ 6 ജില്ലകൾ മാത്രമാണ്. ബാക്കി ജില്ലകൾക്കൊന്നും ഇന്ന് മലബാർ എന്ന് പറയൂല. പണ്ട് കാലത്തെ മലബാർ ഏതാണെന്നറിയോ? കന്യാകുമാരി മുതൽ ഉടുപ്പി ജില്ലയിലെ ബാർകൂർ അല്ലെങ്കിൽ ഗോകർണ വരെ, കാർവാർ ജില്ലയിലെ ഗോകർണ വരെ വിശാലമായി പരന്നെടുക്കുന്ന സ്ഥലമായിരുന്നു പണ്ടത്തെ മലബാർ. ആ മലബാറിന്റെ തലസ്ഥാനമായിരുന്നു കൊടുങ്ങല്ലൂർ. കേരളത്തിൽ ഇന്ന് തൃശൂർ ജില്ലയിൽപ്പെട്ട കൊടുങ്ങല്ലൂർ എന്ന് പറയുന്ന പ്രദേശം, അവിടെയാണ് ചെയർമാൻ ചക്രവർത്തി. അയാള് ഭരിക്കുന്ന ആസ്ഥാനം അവിടെയായിരുന്നു. ഒരു സുന്ദരമായ പൗർണമിയുള്ള ഒരു നിലാവുള്ള രാത്രിയിൽ തന്റെ ആസ്ഥാനത്തിന്റെ പുറത്ത് കശാലയിൽ നിന്നുകൊണ്ട് തന്റെ കൂട്ടുകാരോട് ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ട് ടൈം പാസ് ചെയ്യുന്ന സമയത്ത്, അന്തരീക്ഷത്തിന്റെ ശുദ്ധമായ വായു ഇങ്ങനെ ശ്വസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, പൗർണമിയുടെ നിലാവിന്റെ വെളിച്ചം ഇങ്ങനെ നിലാവിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സഡനാ ചന്ദ്രൻ രണ്ടായി പിളരുന്നത് കാണുന്നു. നിബിതങ്ങളാണ് കഥ പറഞ്ഞു കൊടുക്കുന്നത്. അല്ലാഹുവിന്റെ ഹബീബ് കഥ പറയുന്ന ആരോടാണ്? സിദ്ദീഖ് തങ്ങളോടാണ്. ഓർമ്മയുണ്ട് സിദ്ദീഖ്? അങ്ങനെ ഞാൻ ചന്ദ്രനെ പുലർത്തിയ സമയത്ത് അതിന്റെ 2 ഭാഗങ്ങൾ 2 ഭാഗത്ത് ആകാശത്ത് കണ്ടപ്പോ കേരളത്തിലെ ഇന്ത്യയിലൊരു രാജാവ് ആ സംഭവം കണ്ടുകെട്ടോ. ആ രാജാവിന്റെ മുമ്പിൽ വന്നിട്ട് എന്റെ കാണാൻ അദ്ദേഹം വരുന്നെന്ന് പറഞ്ഞപ്പോ നബിതങ്ങൾ ഞാൻ ഇവിടെ പള്ളിയിലുണ്ട്, ആ രാജാവിനെ കാണാൻ വരട്ടെ എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തില്ല. മക്കയുടെ അതിർത്തി വരെ റസൂലുള്ള പോയി. മക്കയുടെ അതിർത്തി ഗഡി വരെ റസൂലുള്ള പോയി. സ്വഹാബത്തിനെ കൂട്ടിയിട്ട് പോയിട്ട് പറഞ്ഞു, ഒരു ഇന്ത്യൻ രാജാവിനെ എന്നെ കാണാൻ വരുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ അദ്ദേഹത്തിന് വെൽക്കം ചൊല്ലണം, സ്വാഗതമോദണം. അള്ളാഹുവിന്റെ ഹബീബുകളെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് അയാളെ തന്റെ ആസ്ഥാനത്തിലേക്ക് റസൂലുള്ള കൊണ്ടുവന്നു. അപ്പൊ നബിതങ്ങളെ കണ്ടപ്പോഴാണ് അദ്ദേഹം ഇഞ്ചി സംഭാവന ചെയ്തത്. ആ ഇഞ്ചി റസൂലുള്ള സ്വീകരിച്ചു. സിദ്ദീഖ് തങ്ങളോട് റസൂലുള്ള കഥ പറയുകയാണ്. നമ്മളൊന്ന് പിളർത്തി ചന്ദ്രനെ കണ്ട രാജാവാണ് ഈ രാജാവ്. അദ്ദേഹത്തോട് റസൂലുള്ള ചോദിച്ചു, പേരെന്താണ് രാജാവേ? അയാള് പറഞ്ഞ എന്റെ പേര് ഷേരമാനെന്നാകുന്നു. അദ്ദേഹം റസൂലുള്ളാഹിന്റെ കൈ പിടിച്ചുകൊണ്ട് ഇസ്ലാം മതം സ്വീകരിച്ചു. സമ്മാഹു റസൂലുള്ളാഹി സുൽത്താൻ താജുദ്ദീൻ. അദ്ദേഹത്തിന് മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങൾ താജുദ്ദീൻ ചക്രവർത്തി എന്ന് റസൂലുള്ള അയാൾക്ക് പേരിട്ടു. എന്ത് സംഭവിച്ചു? ഉമർ ഖാദി റളിയല്ലാഹു അൻഹു തങ്ങൾ വളരെ സുന്ദരമായിട്ട് ആ കഥ പറയുന്നു. ബഅദു ഫഖുദുങ്ങല്ലൂരു മൻശാമു വസ്സിമി ചക്രവർത്തി പെരുമാളിൻ മലിക്കിൻ മുഅവ്വമി
ബിഖുത്രി മലൈബാരിൻ ജറാ ഹുക്മു മുൽകിഹി അലാ കുല്ലി ദീ മുൽകിൻ ബിഹാ ബിത്തഖദ്ദുമി. കൊടുങ്ങല്ലൂർ എന്ന് പറയുന്ന രാജ്യത്തുള്ള ആ ഭാഗത്തുള്ള ചക്രവർത്തി പെരുമാൾ, ചേരമാൻ പെരുമാൾ എന്ന് പറയുന്ന ആള്, അയാൾ ഒരു ചില്ലറ ചക്രവർത്തിയല്ല, ഒരു സാധാരണ നാട് അറസ എന്ന് പറയുന്ന ആളല്ല, അയാളൊരു ലോക്കലായ ഒരു ഭരണാധികാരിയല്ല. എവിടെയൊക്കെയാണ് അയാളുടെ ഭരണമുണ്ടായത്? മലബാർ ഭാഗത്ത് മുഴുവനും അദ്ദേഹം രാജാവാണ്. അങ്ങനെ അയാൾ ഒരിക്കൽ ഇങ്ങനെ കൊടുങ്ങല്ലൂർ ഭാഗത്ത് നിന്നിട്ട് ആകാശത്തിലൊക്കെ ഇങ്ങനെ കാറ്റുകൊണ്ട് വിശ്രമിക്കുന്ന സമയത്ത് അല്ലാഹുവിന്റെ ഹബീബിന്റെ മുഅ്ജിസത്ത് അദ്ദേഹം നേരിട്ട് കണ്ടു. കണ്ടത് ഉറക്കത്തിലല്ല, ഇനാവ് കണ്ടതല്ല, മേഘത്തിന്റെ ഇടയിൽ കണ്ടതല്ല, അസ്പഷ്ടമായിട്ട് കണ്ടതല്ല, വളരെ ക്ലിയർ ആയിട്ട് നബിതങ്ങളുടെ മുഅ്ജിസത്ത് കണ്ടു. എന്നിട്ടോ ഫഹുബ്ബുൻ നബി മിൻഹാ അലാ ഖൽബിഹി വഖഅ ഫഫീ ഖുതുരിനാ ഖസ്സാറ അവ്വല മുസ്ലിമീൻ. എന്റെ വിഷയത്തിലേക്ക് ഞാൻ വരുന്നു. ഇന്ത്യ രാജ്യത്തെ നിർമ്മിക്കാൻ പാടുപെട്ട നേതാക്കന്മാരുടെ ചരിത്രം പറയുമ്പോ നമ്പർ 1 ആരാണ്? അബ്സാലി ആചാര്യ. അതാരാണെന്നറിയോ? ഫഫീ ബലദിനാ ഖസ്സാറ അവ്വല മുസ്ലിമീൻ. അത് ചേരമാൻ പെരുമാൾ എന്ന് പറയുന്ന ചക്രവർത്തിയാണ്. മുത്തുനബിതങ്ങളുടെ കയ്യിൽ വെച്ച് ഇസ്ലാം സ്വീകരിച്ച ആളാണ്. കേരളത്തിൽ വിളഞ്ഞ ഇഞ്ചി കൊണ്ടുപോയിട്ട് റസൂലുള്ളാഹിക്ക് കൊടുത്ത ആളാണ്. ഇമാം ഹാക്കിം തന്റെ മുസ്തദറക് എന്ന കിതാബിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സുഹൃത്തുക്കളെ, അങ്ങനെ ഇന്ത്യ രാജ്യത്തെ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ സ്വീകരിച്ചു. നമുക്കറിയാലോ മാലിക് ദീനാറിന്റെ ചരിത്രം. കാസർഗോഡ് പള്ളി കെട്ടിയത് മാലിക് ദീനാറിന്റെ സമൂഹമാണ്. മാംഗ്ലൂരിലെ പള്ളി കെട്ടിയത് മാലിക് ദീനാറിന്റെ സമൂഹമാണ്. സുഹൃത്തുക്കളെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ബാർക്കൂറിലെ പള്ളി കെട്ടിയതും മാലിക് ദീനാറിന്റെ സമൂഹമാണ്. നമുക്കറിയലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടിട്ട് ഇന്ത്യ രാജ്യത്തിന്റെ ഒന്നാമത്തെ മുസ്ലിം എന്ന് പറഞ്ഞ കാര്യം ചിന്തിക്കണം. ഇസ്ലാം ലോകത്തേക്ക് വന്നത് ആദം അലൈഹി ഇസ്ലാമിന്റെ കാലം മുതൽക്കാണ്. ഇസ്ലാം ലോകത്തേക്ക് വന്നത് ആദം നബി അലൈഹി ഇസ്ലാമിന്റെ കാലം മുതൽക്കാണ്. ഇസ്ലാം എന്ന് പറയുന്നത് മുഹമ്മദ് നബി തങ്ങൾക്ക് ശേഷമുള്ളത് മാത്രമല്ല, ആദം നബി പറഞ്ഞതും ഇസ്ലാമാണ്, നൂഹ് നബി പറഞ്ഞതും ഇസ്ലാമാണ്, ഇബ്രാഹിം നബി പറഞ്ഞതും ഇസ്ലാമാണ്, മൂസാ നബി പറഞ്ഞത് യഹൂദി മതമല്ല ഇസ്ലാമാണ്, ഈസാ നബി പറയുന്നത് ക്രിസ്ത്യൻ മതമല്ല അതും ഇസ്ലാമാണ്. പിന്നെ കാലാന്തരങ്ങളിൽ അതിന്റെ മതങ്ങളുടെ പേരൊക്കെ മാറിയിട്ട് ലോകത്ത് കുറെ നസ്രാനികൾ ഉണ്ടായി, ലോകത്ത് കുറെ യഹൂദികൾ ഉണ്ടായി. അതിലേക്ക് ഞാനൊന്നും കടക്കുന്നില്ല. ഇന്ത്യയുടെ മുസ്ലിമീങ്ങളുടെ നേതൃത്വത്തെ പറ്റി പറയുമ്പോ മറ്റൊരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ലോകത്തെ ആദ്യത്തെ പിതാവ് ആദം അലൈഹിസ്സലാം, ലോകത്തെ ആദ്യത്തെ പ്രവാചകൻ ആദം അലൈഹിസ്സലാം. ആദം അലൈഹിസ്സലാം ഈ ലോകത്ത് ആദ്യമായിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങിയത് എവിടെ കാണുന്നറിയോ നിങ്ങൾക്ക്? സ്വർഗത്തിൽ അല്ലാഹു തആല ആദം അലൈഹിസ്സലാമിനെ ഭൂമിയിലേക്ക് ഇറക്കിയില്ലേ? സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയെന്നോ ഡിബാറാക്കിയെന്നോ ഒന്നും നമ്മൾ പറയണ്ട. അതൊക്കെ അള്ളാഹുവിന്റെ ഹിക്മത്തിന്റെ ഭാഗമാണ്. ഞാൻ ഇവിടെ നിന്ന് പ്രസംഗിക്കാൻ കാരണം, നിങ്ങൾ ഇവിടെ ഈ പ്രസംഗം കേൾക്കാൻ കാരണം, നിങ്ങൾ ഈ പ്രസംഗം സംഘടിപ്പിക്കാനൊക്കെ കാരണമായത് നബി ആദം അലൈഹിസ്സലാം എന്ന ആകാശത്തിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നതാണ്, സ്വർഗത്തിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നതാണ്. അല്ലെങ്കിൽ നമുക്കൊന്നും അഡ്രസ് ഉണ്ടാവില്ല. അപ്പൊ ആദം അലൈഹിസ്സലാം തെറ്റ് ചെയ്തിട്ടില്ല, അള്ളാഹു പനിഷ്മെന്റിന്റെ രൂപത്തിൽ പുറത്താക്കിയിട്ടില്ല. അതൊക്കെ അള്ളാഹുവിന്റെ സബബുകളുടെ ഭാഗമാണ്. അള്ളാഹു മുസബ്ബിബുൽ അസ്ബാബാണ്. കാര്യങ്ങൾ മുഴുവനും കാരണത്തോടു കൂടി ചെയ്യുന്നവനാണ് അള്ളാഹു. ആദം അലൈഹിസ്സലാത്തു വസ്സലാം ലോകത്ത് ആദ്യമായി ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന സ്ഥലം ഇന്ത്യയാണ് സുഹൃത്തുക്കളെ. നമ്മുടെ ഇന്ത്യ സാധാരണ ഇന്ത്യ ഒന്നുമല്ല. അപ്പൊ ഇന്ന് ആദം അലൈഹി ഇസ്ലാമിന്റെ ചെരുപ്പിന്റെ അടിയുണ്ട്. എവിടെയാണുള്ളത്? ശ്രീലങ്കയിൽ ആദമ്മല എന്ന് പറയുന്ന സ്ഥലത്ത്. പക്ഷേ അന്ന് ശ്രീലങ്ക ഇന്ത്യയുടെ ഭാഗമായിരുന്നു.
ಅವಿಭಕ್ತ ಭಾರತದ ಭಾಗವಾಗಿತ್ತು ಅವತ್ತು ಶ್ರೀಲಂಕಾ, ಸರಂದೀಪ್. എത്ര കൊല്ലങ്ങൾക്ക് മുമ്പ് ആദം അലൈഹിസ്സലാം ഈ ഭൂമിക്ക് വന്നിട്ട് 7500ഓളം വർഷങ്ങളായി. അന്ന് രാഷ്ട്രങ്ങളുടെ ഗതികളില്ല, ലോകത്ത് മനുഷ്യന്മാരാരുമില്ല, അന്ന് ഇവിടെ പൊളിറ്റീഷ്യന്മാരില്ല, പൊളിറ്റിക്കൽ ലൈൻസുകളില്ല. ഓരോ നാട്ടിനും ഓരോ രാഷ്ട്രത്തിനും ഇത്തരത്തിലെ ഗതി എന്ന് പറഞ്ഞാലും വരച്ച് അറ്റ്ലസ് ഉണ്ടാക്കിയിട്ടില്ല. അതിനുശേഷമുള്ള ഇന്ത്യന്റെ ചരിത്രം പരിശോധിക്കുമ്പോ അഫ്ഗാനിസ്ഥാനും കാബൂളും അതേപോലെ തന്നെ ബംഗ്ലാദേശും പാകിസ്ഥാനും ശ്രീലങ്കയും എല്ലാം അൺഡിവൈഡഡ് ഇന്ത്യ, അവിഭക്ത ഭാരതದ ഭാഗವಾಗಿತ್ತು. അപ്പൊ ആദം അലൈഹിസ്സലാം ഇറങ്ങി വന്നത് എവിടേക്കാണ്? ഇന്ത്യയിലേക്കാണ്. ചുരുക്കത്തിൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വന്നത് മഹാനാകുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുൽത്താൻ താജുദ്ദീൻ ഇസ്ലാം മതം പഠിപ്പിച്ചു കൊടുത്തു. സുൽത്താൻ താജുദ്ദീൻ പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഞാൻ എന്റെ നാട്ടിലേക്ക് പോകട്ടെ നബിയേ, ഞാൻ എന്റെ നാട്ടുകാർക്ക് ഇസ്ലാം പഠിപ്പിക്കട്ടെ നബിയേ. അല്ലാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ച സത്യം ഇതാണ്, ബല്ലിഗു അന്നീ വലൗ ആയാ, എന്നിൽ നിന്നൊരു ആയത്തെങ്കിലും നിങ്ങൾ ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കണേ. ഒരായത്തെങ്കിലും, അത് ഖുർആനിന്റെ ആയത്താകണമെന്നില്ല, ഒരു മെസ്സേജ് എന്നാണ് അതിന്റെ അർത്ഥം. എന്നിൽ നിന്ന് ഒരു മെസ്സേജ്, ഒരു സന്ദേശമെങ്കിലും നിങ്ങൾ ലോകത്തിന് കൊടുക്കണേ. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി പറഞ്ഞ കാര്യം വളരെ പ്രശസ്തമാണ്. ലാ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദാ ഖൈറുൽ ലക മിനദ് ദുനിയാ വമാ ഫീഹാ. നിന്നെ കൊണ്ടൊരാൾ സന്മാർഗം സ്വീകരിക്കുന്നത് ദുനിയാവിനെക്കാളും അതിലുള്ള സർവത്തെക്കാളും നിനക്ക് ഖൈറാണെന്ന് നബി മുഹമ്മദുർ റസൂലുള്ളാഹ്. അപ്പൊ താജുദ്ദീൻ ചക്രവർത്തി ഞാൻ പോകുന്നെന്ന് പറയുമ്പോ ഇവിടെ നിൽക്കുന്ന റസൂലുള്ളാഹ് പറയൂല. അപ്പോ റസൂലുള്ളാഹി തങ്ങൾ ഓക്കെ, നിങ്ങൾ ഇന്ത്യയിലേക്ക് പോയിക്കോളി. അപ്പൊ നബി തങ്ങളുടെ കൂടെ താജുദ്ദീൻ സുൽത്താന്റെ കൂടെ കുറെ സ്വഹാബികൾ ഇന്ത്യയിലേക്ക് വരാൻ വേണ്ടി തീരുമാനിച്ചു. സ്വഹാബികൾക്ക് ഇൻട്രസ്റ്റ് ആയി. അവരൊക്കെ താജുദ്ദീൻ രാജാവിന് മുമ്പ് ഇങ്ങനെ കഥകൾ കേൾക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് ഇന്ത്യ? മക്കത്തല്ലേ ഈ കഥ പറയുന്നത്, അല്ലെങ്കിൽ മദീനയിലല്ലേ? മക്കയും മദീനയും കുന്നുകളും പാറകളും മണലുകളും ഒക്കെ ഉള്ള സ്ഥലല്ലേ? അവിടെ എന്തെങ്കിലും മരങ്ങളുണ്ടോ? കാണാൻ കണ്ണിന് സന്തോഷമുണ്ടാകുന്ന കാടുകളോ അരണ്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ? ഇന്നുമില്ല. അപ്പോൾ താജുദ്ദീൻ മഹാരാജാവ് പറഞ്ഞു, ഇന്ത്യ ഏറ്റവും നല്ലൊരു നാടാണ്. ഇന്ത്യ എന്ന് പറയുന്നത് പൂക്കളും പുഷ്പങ്ങളും മരങ്ങളും കാടുകളും അരുവികളും പുഴകളും നദികളും ഒഴുകുന്നൊരു മനോഹരമായ നാടാണ്. ഇന്ത്യ എന്ന് പറയുന്നത് ഭൂമിയിലെ സ്വർഗമാണ്. സരേ ജഹാൻ സേ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാരാ ഹമാരാ, ഹം ബുൽബുലേ ഹേ ഇസ്കി യേ ഗുൽസിതാൻ ഹമാരാ, यूनान व मसर व रोमा सब मिट गए जहां से, अब तक मगर है बाकी नामो निशान हमारा. ഇഖ്ബാൽ അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ അദ്ദേഹത്തിന്. വളരെ സുന്ദരമായിട്ട് അദ്ദേഹം പറഞ്ഞു, താജുദ്ദീൻ രാജാവ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകും ഇങ്ങനെയുള്ള നാടാണ് ഇന്ത്യ. ഒരുപാട് സ്വഹാബികൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. അവർ പറഞ്ഞു, താജുദ്ദീൻ ചക്രവർത്തി, ഞങ്ങളും നിങ്ങളുടെ കൂടെ വരുന്നുണ്ട്. ഞങ്ങളും നിങ്ങളുടെ കൂടെ വരുന്നുണ്ട്. മാലിക് ബിൻ ദീനാർ എന്ന് പറയുന്ന മഹാനുഭാവന്റെ നേതൃത്വത്തിൽ നിരവധി ആളുകൾ അല്ലാഹുവിന്റെ ഹബീബിന്റെ സമ്മതത്തോടുകൂടി ഇന്ത്യ മഹാരാജ്യത്തിലേക്ക് താജുദ്ദീൻ സുൽത്താന്റെ കൂടെ പുറപ്പെട്ടു. ഇന്ത്യ രാജ്യത്തിലേക്ക് അവർ പുറപ്പെട്ടു. അങ്ങനെ അവരെ ജിദ്ദ വരെ റസൂലുള്ളാഹി തങ്ങൾ യാത്രയാക്കാൻ വന്നു. ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ, മുഹമ്മദ് നബി തങ്ങൾക്ക് ഇന്ത്യയോടുള്ള സ്നേഹം, റസൂലുള്ളാഹി തങ്ങൾക്ക് ഇന്ത്യയോടുള്ള സ്നേഹം ആലോചിക്കണേ. താജുദ്ദീൻ ചക്രവർത്തിയുടെ കൂടെ മാലിക് ബിൻ ദീനാറിന്റെ സംഘത്തിലുള്ള 15 ആളുകളും താജുദ്ദീൻ സുൽത്താനും കൂടി ഇന്ത്യ രാജ്യത്തിലേക്ക് തിരിച്ചു വരാൻ ഒരുങ്ങുന്ന സമയത്ത് അല്ലാഹുവിന്റെ ഹബീബ് അവരെ വീൽക്കൊടുക്കാൻ, അവർക്ക് യാത്രയപ്പ് നൽകാൻ മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങൾ ജിദ്ദ വരെ വന്നു എന്ന് ചരിത്രം പറയുന്നു. ഇന്ന് ജിദ്ദയ്ക്ക് മക്കയിൽ നിന്ന് 80-70 കിലോമീറ്റർ ഉണ്ട്. ആ കാലഘട്ടത്തിൽ റോഡില്ല. ആ
കാലഘട്ടത്തിൽ ഇന്നത്തെ പോലെ ഹൈവേ ഇല്ല. നബി തങ്ങൾക്ക് എന്തൊരു സന്തോഷമായിരുന്നു. മാലിക് ബിൻ ദീനാറും 15 ആളുകളും അടക്കമുള്ള 15 ആളുകൾ ഇങ്ങോട്ട് വന്നു. ഞാൻ ചരിത്രം നീട്ടി പറയുന്നില്ല. അങ്ങനെ അവർ കൊടുങ്ങല്ലൂർ വന്നിറങ്ങി. താജുദ്ദീൻ ചക്രവർത്തി വഴിയിൽ വെച്ച് വഫാത്തായി പോയി. അദ്ദേഹത്തിന് തിരിച്ച് ഇന്ത്യയിലേക്ക് വരാൻ പറ്റിയില്ല. ഒമാനിലേക്ക് പോയ ആളുകൾക്കറിയാം, സ്വലാല എന്ന് പറയുന്ന സ്ഥലത്ത് മഹാനായ താജുദ്ദീൻ സുൽത്താന്റെ മഖബറ ഇന്നും കാണാം. അദ്ദേഹത്തിന്റെ ദുആന്റെ ഫലം കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒമാനിലെ സലാല എന്ന് പറയുന്ന സ്ഥലത്തെ മുഴുവൻ അല്ലാഹു തആല കേരളം പോലെയാക്കി മാറ്റി. ഒമാനിലേക്ക് പോകുന്ന ആളുകളും അവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്കറിയാം, സലാലയിലേക്ക് പോയാൽ ഏതെങ്കിലും മലപ്പുറം ജില്ലന്റെ ഗ്രാമത്തിലേക്ക് പോയ പോലെ അടക്കന്റെ തോട്ടങ്ങള്, തെങ്ങിന്റെ തോട്ടങ്ങള്, പച്ചയായിട്ടുള്ള ഭൂമികള്, റോഡ് സൈഡ് കൊണ്ട് വിൽക്കുന്ന പീടികകള്, പീഡ വിൽക്കുന്ന പീടികകള്, മാതക്കിന്റെ കൊലലം വിൽക്കുന്ന പീടികകള്, കേരളത്തിന്റെ കാസർഗോഡിന്റെയോ അല്ലെങ്കിൽ കോഴിക്കോടിന്റെയോ മലപ്പുറത്തിന്റെയോ ഒരു ഗ്രാമം കണ്ട പോലെയാണ് ഒമാൻ എന്ന് പറയുന്ന ദേശത്ത് സ്വലാല എന്ന് പറയുന്ന നാട്. അവിടെ ഒരുപാട് സിയാറത്തുകളുണ്ട്. സാധ്യമാകുന്ന ആളുകളൊക്കെ സിയാറത്ത് ചെയ്യണം. അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖബർ ഇവിടെയുണ്ട്. ഇമ്രാൻ അലൈഹി സ്വലാമിന്റെ ഖബറുണ്ട്. മഹാന്മാരായ ഹജ്ജാദ് റാഖിബി ലോകത്തേക്ക് പഠിപ്പിച്ചെന്ന മഹാന്മാരായ സാദാത്തുകളുടെ ഖബറുകൾ അവിടെയുണ്ട്. ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ അവിടെയുണ്ട്. നബി തങ്ങളുടെ സ്നേഹത്തിന് വേണ്ടി ജീവിതം ഒഴിയിച്ച മഹാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സലാം പറഞ്ഞേച്ച മഹാൻ, അലി ഇബ്നു അബീ താലിബിനോടും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുമാ രണ്ടുപേരോടും നിങ്ങൾ ആ മനുഷ്യനെ കണ്ടുമുട്ടിയാൽ നിങ്ങൾ എന്റെ സലാം പറയണേ, നിങ്ങൾ അയാളോട് ദുആ ചെയ്യാൻ പറയണേ എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി പ്രത്യേകം പറഞ്ഞേച്ച ഒരാളുണ്ട് ലോകത്തിൽ. ജീവിതത്തിൽ ഒരിക്കലും അയാൾക്ക് റസൂലുള്ളാഹിനെ കാണാൻ പറ്റിയിട്ടില്ല. ഒരിക്കലും അദ്ദേഹത്തിന് സ്വഹാബി എന്ന പട്ടം നേടാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം താബീങ്ങളുടെ സുൽത്താനാണ്. റസൂലുള്ളാഹി ജീവിച്ചിരുന്ന കാലത്ത് തന്നെ യമനിൽ ജീവിച്ച മഹാനാണ്. അദ്ദേഹത്തിന്റെ ഖബറും സലാല എന്ന് പറയുന്ന സ്ഥലത്തുണ്ട്. സുഹൃത്തുക്കളെ, ആലോചിച്ചു നോക്കണം. അവിടെയാണ് ഞാൻ ഈ പറഞ്ഞ താജുദ്ദീൻ സുൽത്താന്റെ ഖബർ. അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ സിയാറത്തിന്. സുഹൃത്തുക്കളെ, എങ്ങനെ 15 പേര് ഇന്ത്യ രാജ്യത്തിലേക്ക് വന്നല്ലോ. അവര് വന്നിട്ട് ആദ്യത്തെ പള്ളി ഉണ്ടാക്കി കൊടുങ്ങല്ലൂരിലാണ്. സുഹൃത്തുക്കളെ, ക്രിസ്താബ്ദം AD 629 ഇന്ന് AD 2019 ക്രിസ്താബ്ദം ഇന്ന് ക്രിസ്തശക ഇന്ന് 2019 ആണെങ്കിൽ ക്രിസ്തശക 629 കൊടുങ്ങല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പള്ളി ഉണ്ടാക്കി. അതാണ് ഇന്ത്യയിലെ ആദ്യത്തെ പള്ളി. ഇന്ത്യയിൽ ഇന്ന് ലക്ഷക്കണക്കിന് പള്ളികൾ ഉണ്ടാകാം. ഈ കിഞ്ഞപള്ളി അടക്കം ഇതിന്റെ പരിസരത്തുള്ള പള്ളികളടക്കം ഇന്ന് ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് പള്ളികൾ ഉണ്ടെങ്കിൽ ആ പള്ളികളുടെ മുഴുവൻ ഉമ്മയായ പള്ളി, ആ പള്ളികൾക്ക് മുഴുവനും തുടക്കം കുറിച്ച പള്ളി, ആ പള്ളിന്റെ ഗേറ്റിൽ ഇന്നും എഴുതി വെച്ചിട്ടുണ്ട് ദ ഫസ്റ്റ് മോസ്ക് ഇൻ ഇന്ത്യ. ഇന്ത്യയുടെ ഒന്നാമത്തെ പള്ളി കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ഏറ്റെടുത്ത് നടത്തുന്ന പള്ളി, മഹാനായ ചെയർമാൻ പെരുമാളിന്റെ പേരിൽ പണിത പള്ളി. സുഹൃത്തുക്കളെ, ആ പള്ളി അതാ മഹാന്മാർ പണിയുകയാണ്. ആ പള്ളി പണിതിട്ട് അവിടെ മഹാനായ ഹബീബ് ബിൻ മാലിക് ബിൻ ഹബീബ് തങ്ങൾ അതിന്റെ മുദർരിസായി. ഹബീബ് ബിൻ മാലിക് ബിൻ ഹബീബ് എന്ന മഹാനുഭാവൻ അതിലെ മുദർരിസായി. അവിടെ അദ്ദേഹം ഖാദിയായി. ഇന്നും നിങ്ങൾ കൊടുങ്ങല്ലൂർ പോയി നോക്കിയാൽ മഹാനായ മാലിക് ദീനാർ തങ്ങൾ ഉണ്ടാക്കിയ ആ പള്ളിയുടെ സൈഡിൽ 2 ഖബറുകൾ നിങ്ങൾക്ക് കാണാം. ഓരോ ദിവസവും 100 കണക്കിന് ആളുകൾ അവിടെ സിയാറത്തിന് വരും.
വരുന്നുണ്ട്. ആരുടേതാണ് ആ ഖബറെന്നറിയോ? താജുദ്ദീൻ സുൽത്താന്റെ കൂടെ ഇന്ത്യയിലേക്ക് വന്ന മഹാന്മാരുടെ സംഘത്തിലുള്ള ബഹുമാനപ്പെട്ട ഹബീബ് ഇബ്നു മാലിക് ഇബ്നു ഹബീബ്, മാലിക് ഇബ്നു ഹബീബിന്റെ മകനായ ഹബീബിന്റെ ഖബർ, അദ്ദേഹത്തിന്റെ ഖബറിന്റെ തൊട്ടടുത്ത് അദ്ദേഹത്തിന്റെ ഭാര്യ ഖമരിയ ബീബി റളിയല്ലാഹു അൻഹയുടെ ഖബർ. സുഹൃത്തുക്കളെ, ഇന്ത്യയുടെ ഒന്നാമത്തെ പള്ളി അദ്ദേഹം അവിടെ കെട്ടി. അങ്ങനെ പിന്നെ മഹാന്മാര് ലോകത്തെ ഈ ഭാഗത്ത് മുഴുവനും സഞ്ചരിച്ചു. അങ്ങനെ അവർ മാംഗ്ലൂരിൽ വന്നുകൊണ്ട് പള്ളി ഉണ്ടാക്കി. നമ്മുടെ മംഗളൂർ പള്ളി ഉണ്ടാക്കി, മംഗളൂരിലെ സീനത്ത് ബക്ഷി പള്ളി ഉണ്ടാക്കി, കേന്ദ്ര ജുമാ മസ്ജിദ് ഉണ്ടാക്കി. അത് മാലിക് ഇബ്നു ദീനാറിന്റെ സംഘം കെട്ടിയ പള്ളിയാണ്. അവരിങ്ങോട്ട് വരുമ്പോ 10 കല്ലുകൾ കൊണ്ടുവന്നിരുന്നവരുടെ കൂടെ മക്കത്ത് നിന്ന് 10 കല്ലുകൾ കൊണ്ടുവന്നു. കേരളത്തിലെയും കർണാടകയിലെയും ഭാഗങ്ങളിൽ ഓരോ കല്ലും അവർ അതിന്റെ അടിയിൽ വെച്ചുകൊണ്ട് പള്ളികളുടെ നിർമ്മാണം നടത്തിയ കൂട്ടത്തിൽ ഒരു പള്ളിയാണ് മംഗളൂർ സീനത്ത് ബക്ഷി ജുമാ മസ്ജിദ്. അത് മാലിക് ദീനാർ ഉണ്ടാക്കിയ പള്ളിയാണ്. സുഹൃത്തുക്കളെ, ഈ വന്ന കൂട്ടത്തിലുള്ളൊരു വലിയ മഹാനായിരുന്നു മഹാനായ മൂസ ഇബ്നു മാലിക് എന്ന് പറയുന്ന മഹാൻ. മൂസ ഇബ്നു മാലിക് എന്ന് പറയുന്ന ആളായിരുന്നു മംഗളൂർ സീനത്ത് ബക്ഷി ജുമാ മസ്ജിദിലെ ഖാദി. മഹാനായ ടിപ്പു സുൽത്താൻ ആ പള്ളി പുതുക്കിയപ്പോ, ആ പള്ളിന്റെ റിനോവേഷൻ വർക്കുകൾ നടത്തിയപ്പോ, ആ പള്ളിന്റെ റീകൺസ്ട്രക്ഷൻ നടത്തിയപ്പോ ടിപ്പു സുൽത്താൻ ആ പള്ളിക്ക് തന്റെ മകളുടെ പേര് വെച്ചു. അങ്ങനെ ആ പള്ളി മാലിക് ദീനാർ പള്ളി എന്നതിൽ നിന്നിട്ട് മാറിയിട്ട് ടിപ്പുവിന്റെ മോളുടെ പേരാകുന്ന സീനത്ത് ബക്ഷി എന്ന പേരിൽ അറിയപ്പെട്ടു. ഞാൻ ചരിത്രത്തിലേക്ക് കടക്കുന്നില്ല. ബാർക്കൂർ എന്ന് പറയുന്ന ഉടുപ്പിയിലും ഒരു പള്ളിയുണ്ട്. ഇന്ന് നിങ്ങൾ അവിടെ പോയി നോക്കിയാൽ ആ പള്ളിന്റെ ഒരു അഡ്രസ്സുമില്ല. പഴയ പള്ളിന്റെ ഒരു ആർട്ട് വർക്കുകളും അവിടെ ഇല്ല. സ്വഹാബത്ത് പണിത പള്ളിയുടെ ഒരു രേഖകളും അവിടെയില്ല. ഒരു വലിയ കല്ല് മാത്രം അതിന്റെ സൈഡിൽ സ്ഥാപിച്ചിട്ട് ആ പള്ളി മുഴുവനും പൊളിച്ചിട്ട് ഒരു ചെറിയൊരു സാമ്പി പോലത്തെ പള്ളി ഇവിടെ കെട്ടിയിട്ടുണ്ട്. അതും സ്വഹാബിമാര് കെട്ടിയ പള്ളിയാണ്. ആ പള്ളിയുടെ ഖാദി ആരാണെന്നറിയുമോ? ഇബ്രാഹിം ഇബ്നു മാലിക് എന്ന മഹാനാണ്. അങ്ങനെ മൂസ ഇബ്നു മാലിക് എന്ന ആളെ മംഗളൂർ പള്ളിയുടെ ഖാദിയായി. കൂടെ വന്ന സംഘത്തിൽപ്പെട്ട ഇബ്രാഹിം ഇബ്നു മാലിക് എന്ന് പറയുന്ന മഹാൻ ബാർക്കൂർ പള്ളിയിൽ ഉടുപ്പിയിലെ ഖാദിയായി. പിന്നെ മുഹമ്മദ് ഇബ്നു മാലിക് ഇബ്നു മുഹമ്മദുൽ ഖുറശി എന്ന മഹാനുഭാവൻ കാസർഗോഡ് തളങ്കര പള്ളിയുടെ ഖാദിയായി. സ്വഹാബത്തുകളായിട്ട് വന്ന മഹാന്മാരായ ആളുകൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും പള്ളി ഉണ്ടാക്കി. അങ്ങനെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ത്യ മഹാരാജ്യത്ത് പരിശുദ്ധ ഇസ്ലാമിന്റെ വേരോട്ടം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ അവർ നടത്തി. അങ്ങനെ ഇന്ത്യ എന്ന് പറയുന്ന ഈ നാട് ലോകത്തിലെ ഏറ്റവും ബറക്കത്തുള്ള നാടായി. ആദം അലൈഹിസ്സലാം ഇറങ്ങി വരാൻ അല്ലാഹു കൽപ്പിച്ച ഭൂമി ഇന്ത്യയാണ്. മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങൾ സ്നേഹിച്ച നാട് ഇന്ത്യയാണ്. നിങ്ങൾക്കറിയുമോ, സയ്യിദുനാ യൂസുഫ് അലൈഹിസ്സലാം, യഅ്കൂബ് അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മകനാകുന്ന യൂസുഫ് അലൈഹിസ്സലാം കാണാൻ ലോകത്ത് വളരെ സുന്ദരനായിരുന്നല്ലോ യൂസുഫ് നബി അലൈഹിസ്സലാം. യാക്കൂബ് നബിന്റെ പത്നിമാരിൽ ഒരു ഭാര്യക്കുള്ള 10 മക്കൾ ഒരു ഭാഗത്ത്, പിന്നൊരു ഭാര്യയിലുള്ള 2 മക്കൾ ഒരു ഭാഗത്ത്. ആ മക്കളിൽ യൂസുഫും ബിനിയാമീനും. യൂസുഫ് ലോക സുന്ദരനാണ്, ഏറ്റവും വലിയ സൗന്ദര്യത്തിന്റെ ഉടമയാണ്. സുബ്ഹാനല്ലാഹ്, യൂസുഫിനെ കൊല്ലാൻ യാക്കൂബ് അലൈഹിസ്സലാമിന്റെ പിന്നൊരു ഭാര്യയിലുള്ള മക്കൾ ശ്രമിക്കുകയാണ്. ഞാൻ ആ ചരിത്രത്തിലേക്ക് പ്രവേശിക്കുകയല്ല. വിശുദ്ധ ഖുർആൻ ഇത് ധാരാളം നീട്ടിപ്പരത്തി പറഞ്ഞതാണ്. യൂസുഫിനെ കൊണ്ടുപോയിട്ട് കൊല്ലാൻ ശ്രമിച്ചു അവർ. ചിലര് പറഞ്ഞു അവനെ കൊല്ലണ്ട, അവനേതായാലും നമ്മുടെ സഹോദരനല്ലേ, നമ്മുടെ വാപ്പയുടെ രക്തം ഷെയർ ചെയ്തുകൊണ്ട് പിറന്നവനല്ലേ, കാണാൻ വളരെ സുന്ദരനായൊരു കുട്ടിയല്ലേ, ആ കുഞ്ഞിന്റെ മുഖം നോക്കിയാൽ കൊല്ലാൻ മനസ്സ് വരുമോ?
സഹോദരന്മാര് തീരുമാനിച്ചു ആ കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് കിണറ്റിലേക്ക് വലിച്ചെറിയാം. അങ്ങനെ ഈജിപ്തിലെ കിണറ്റിലേക്ക് യൂസുഫ് നബി അലൈഹിസ്സലാമിനെ വലിച്ചെറിഞ്ഞപ്പോ ആ യൂസുഫ് അലൈഹിസ്സലാത്തു വസ്സലാമിനെ കിണറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തിയ വിഭാഗം ആരാണെന്നറിയുമോ? ചരിത്രം പറയുന്നു, ഇന്ത്യ മഹാരാജ്യത്തിൽ നിന്ന് യാത്ര പോകുന്നൊരു കാഫില സംഘമാണ്. ഇന്ത്യയിൽ നിന്ന് യാത്ര പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഫില സംഘം, ഒരു സംഘം ആളുകൾ അതാ ആ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോ ആ നല്ലൊരു കിണർ കിട്ടുമോ, കുടിക്കാൻ വെള്ളം കിട്ടുമോ എന്ന് അന്വേഷിച്ചുകൊണ്ട് നടക്കുമ്പോ വഴിയിലുള്ള ഒരു കിണറിലേക്ക് അതിൽ വെള്ളമുണ്ടോ എന്നിങ്ങനെ നോക്കുമ്പോ സുബ്ഹാനല്ലാഹ് 14-ാം നിലാവിനെ വെല്ലുന്നൊരു പൊന്നോമന മകൻ അതിന്റെ ഉള്ളിലുണ്ട്. അവര് ചിന്തിക്കുന്നു, പൂർണ്ണ നിലാവി കിണറ്റിന്റെ ഉള്ളിലേക്ക് വീണതാണോ? പൂർണ്ണ നിലാവിന് ഇത്രയും ശോഭയുണ്ടോ? സുബ്ഹാനല്ലാഹ്. കണ്ട ഉടനെ യാ ബുശ്റാ, എന്തൊരു സന്തോഷമെന്ന് പറഞ്ഞുകൊണ്ട് വെള്ളം കോരാൻ പോയ ആള് സംഘത്തിലെ ബാക്കിയുള്ള ആളെ വിളിക്കുന്നു. ഈ കിണറ്റിൽ ഒരു അത്ഭുതമുണ്ട്. ലോകത്ത് ഒരിക്കലും ഒരു മനുഷ്യനും നൽകാത്ത സൗന്ദര്യമുള്ളൊരു കുട്ടിയുണ്ട്. ആ കുട്ടി ഇതാ കിണറ്റിൽ ബ്ലോക്കായി കിടക്കുകയാണ്. വെള്ളത്തിലേക്ക് വീഴുന്നുമില്ല, വെള്ളത്തിൽ മുങ്ങുന്നുമില്ല, ആ കുട്ടി കിണറ്റിന്റെ പുറത്തേക്ക് വരുന്നുമില്ല. പിന്നീട് നബിയാകാൻ പോകുന്ന മഹാന് ജിബ്രീൽ അലൈഹിസ്സലാം സഹായിച്ചതാണ്. ജിബ്രീൽ വന്നിട്ട് കിണറ്റിന്റെ പകുതിയിൽ യൂസുഫ് അലൈഹിസ്സലാമിനെ തടുത്തു നിർത്തിയതാണ്. അങ്ങനെ ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ട് യാത്ര പോകുന്ന സംഘം ഇത് കണ്ടപ്പോ ആ കുട്ടിയെ കിണറ്റിൽ നിന്ന് വലിച്ചെടുത്ത് രക്ഷപ്പെടുത്തിയതാണ്. എന്നിട്ട് അവർ ആ കുട്ടിയെ അവിടുത്തെ രാജാവിന് വിറ്റതാണ്, സെയിൽ ചെയ്തതാണ്. അങ്ങനെ യൂസുഫ് അലൈഹിസ്സലാമിനെ രക്ഷപ്പെടുത്തിയ നമ്മളാണ്, ഇന്ത്യക്കാരാണ്. സുബ്ഹാനല്ലാഹ്. ഇന്ത്യക്കാർക്ക് എന്തൊരു പവറാണ് അല്ലാഹു നൽകിയത്. യൂസുഫ് അലൈഹിസ്സലാം കിണറ്റിൽ വീണ് മരിക്കുന്നത് തടഞ്ഞവര് നമ്മളാണ്. ആദം അലൈഹിസ്സലാത്തു വസ്സലാം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നപ്പോ മർഹബാ മർഹബാ പാടി സ്വാഗതം ചെയ്തത് നമ്മളാണ്. അവസാനിക്കുന്നില്ല പ്രിയപ്പെട്ടവരെ, ലോകം ഭരിച്ച 4 മഹാരാജാക്കന്മാരെ കൂട്ടത്തിൽ ഒരു രാജാവുണ്ട്, നബിയുല്ലാഹി സുലൈമാൻ ഇബ്നു ദാവൂദ്. സുലൈമാൻ ഇബ്നു ദാവൂദ് അലൈഹിമസ്സലാം. സുലൈമാൻ നബി അലൈഹിസ്സലാം ലോക ചക്രവർത്തിയായിരുന്നു. ഒരു രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രിയല്ല, ഒരു മണ്ഡലത്തിന്റെ എംപിയോ എംഎൽഎയോ അല്ല, ഒരു സംസ്ഥാനത്തിന്റെ മിനിസ്റ്റർ അല്ല. സുലൈമാൻ നബി അലൈഹിസ്സലാം ഈ ലോകം മൊത്തം ഭരിച്ച മഹാനാണ്. കിങ് സോളമൻ എന്ന പേരിൽ അറിയപ്പെടുന്നയാളാണ്. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ ദർബാറിൽ പോയി നോക്കിയാൽ അദ്ദേഹത്തിന്റെ അരമന അലങ്കരിച്ച മരങ്ങൾ, അദ്ദേഹം കിടക്കുന്ന കട്ടിലുണ്ടാക്കിയ മരങ്ങൾ, അദ്ദേഹം വിശ്രമിക്കുന്ന ചെയറുണ്ടാക്കിയ മരങ്ങൾ, അദ്ദേഹത്തിന്റെ സിംഹാസനം നിർമ്മിച്ച മരങ്ങൾ, ആ മരങ്ങൾ മുഴുവനും ഇന്ത്യയിൽ നിന്ന് കൊണ്ടുപോയതാണ്. ആ മരങ്ങൾ മുഴുവനും ഇന്ത്യയിൽ നിന്ന് കടത്തിയ മരങ്ങളാണ്. സുബ്ഹാനല്ലാഹ്. ലോക രാജാവായ സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ ദർബാറിലേക്ക് ടിംബർ സപ്ലൈ ചെയ്തത് നമ്മളാണ്, ഇന്ത്യക്കാരാണ്. സുഹൃത്തുക്കളെ, എന്തൊരു മഹത്തായ നാടാണ് നമ്മുടെ നാട്. ലോകത്ത് എവിടെയുമില്ലാത്ത മഹത്വമുള്ള നാടാണ് നമ്മുടെ നാട്. ഈ നാടിന്റെ മഹത്വം കണ്ടുകൊണ്ട് സ്വർഗത്തിലെ നദികൾ പോലും മാണിക്കുമെന്ന് സർ അല്ലാമ മുഹമ്മദ് ഇഖ്ബാൽ തന്റെ കവിതയിൽ പറയുന്നു. അങ്ങനെ നാം വിശ്വസിക്കുന്നില്ലെങ്കിലും സുബ്ഹാനല്ലാഹ്, 827 കൊല്ലം ഈ രാജ്യം നമ്മുടെ മുസ്ലിമീങ്ങൾ ഭരിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, 827 കൊല്ലം 827 years ഇന്ത്യ മഹാരാജ്യം ഭരിച്ചിട്ടുണ്ട് മുസ്ലിംകൾ. നിങ്ങൾക്കറിയുമോ, AD 997 മുതൽ
മുഹമ്മദ് ഗസ്നവി എന്നൊരു രാജാവ് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വന്നു. മഹ്മൂദുൽ ഗസ്നവി എന്നൊരു ചക്രവർത്തി അഫ്ഗാനിൽ നിന്ന് വന്നു. എന്നിട്ട് അദ്ദേഹം ഇവിടെയുള്ള ഇന്ത്യയിലെ രാജാക്കന്മാരോട് പടപൊരുതി. ഇവിടെ ഒരു ജയപാൽ എന്ന രാജാവുണ്ടായിരുന്നു. ആ രാജാവിനോട് യുദ്ധം ചെയ്തു മഹ്മൂദുൽ ഗസ്നവി. എന്നിട്ട് അദ്ദേഹം ജയപാലിനെ പരാജയപ്പെടുത്തി. അദ്ദേഹത്തിന്റെ കയ്യിലുള്ള സ്വത്തുക്കളും സ്വർണങ്ങളും ആഭരണങ്ങളും ഒക്കെ അദ്ദേഹം തട്ടിക്കൊണ്ടുപോയി. അത് യുദ്ധത്തിന്റെ നീതിയാണ്. ജയിച്ച ആളുകൾക്കാണ് തോറ്റ ആളുകളുടെ സ്വത്തുക്കൾ, ജയിച്ച ആളുകൾക്കാണ് തോറ്റ ആളുകളുടെ ജനങ്ങൾ അടിമകൾ. നിങ്ങൾക്കറിയാമല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാലത്ത് സംഭവിച്ചിട്ടില്ലേ? അപ്പൊ മഹ്മൂദുൽ ഗസ്നവി എന്ന് പറയുന്ന മനുഷ്യൻ നമുക്കറിയാം. ഗജനി മുഹമ്മദ് എന്ന താളികളോ നിങ്ങൾ ബുക്കിൽ കണ്ടിട്ടുണ്ടാവും. ഗജനി മുഹമ്മദ് ഭാരതത്തിൽ ആക്രമണം ಮಾಡಿದನು, ದೇವಾಲಯಗಳನ್ನು ಆತನು ಚುರುರು ಮಾಡಿದನು, ಆತ ಕೊಳ್ಳೆ ಹೊಡೆದನು എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളാരും മഹ്മൂദ് ഗജനി മുഹമ്മദിനെ ന്യായീകരിക്കൂല. നമ്മളാരും അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയുന്നു, അഫ്ഗാനിസ്ഥാനിലെ കാബൂലിൽ നിന്ന് വന്ന ഗസ്ന എന്ന് പറയുന്ന നാട് അന്ന് അഫ്ഗാനിസ്ഥാന്റെ രാജധാനിയായിരുന്നു. ആ കാലഘട്ടത്തിൽ അഫ്ഗാന്റെ രാജധാനിയായിരുന്നു ഗസ്ന എന്ന് പറയുന്ന സ്ഥലം. അവിടുത്തെ രാജാവാണ് മിസ്റ്റർ മഹ്മൂദ്. അതുകൊണ്ടാണ് അയാൾക്ക് മഹ്മൂദുൽ ഗസ്നവി എന്ന് പേര് വന്നത്. അയാളെയാണ് സമാജ പുസ്തകത്തിൽ ഗജനി മുഹമ്മദ് എന്ന് പറയുന്നത്. സുഹൃത്തുക്കളെ, അദ്ദേഹം ഇവിടെ വന്നിട്ട് അമ്പലം പൊളിച്ചോ അല്ലെങ്കിൽ അദ്ദേഹം ആളുകളെ അനാവശ്യമായിട്ട് കൊന്നോ എന്നൊന്നും നമ്മൾ ഇവിടെ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. ഏതൊരു രാജാവും മറ്റൊരു രാജ്യത്തെ പിടിച്ചടക്കുമ്പോൾ അവിടുത്തെ സ്വത്ത് കൊണ്ടുപോകൽ പതിവാണ്. അതുകൊണ്ട് അദ്ദേഹം ചെയ്തത് മുഴുവനും അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ വിഷയത്തിന്റെ ഭാഗമായിട്ടാണ്, മതത്തിന്റെ പേരിൽ അദ്ദേഹം ചെയ്തതല്ല. അന്ന് മുതൽ 1857 വരെ 1857 നിങ്ങൾക്കറിയാമല്ലോ, ആ ദിവസമാണ് ഇന്ത്യക്ക് എതിരെ ആദ്യമായിട്ട് ബ്രിട്ടീഷുകാർ യുദ്ധം ചെയ്ത സമയം. അന്നായിരുന്നു 1857 ബ്രിട്ടീഷുകാർ അന്നാണ് ഇന്ത്യക്കെതിരെ ആദ്യമായിട്ട് യുദ്ധം ചെയ്തത്. നവാബ് സിറാജുദ്ദൗല എന്നൊരു രാജാവിനെ പരാജയപ്പെടുത്തി റോബർട്ട് ക്ലൈവ് എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരൻ ഇന്ത്യയുടെ മേൽ നടത്തുന്ന ആദ്യത്തെ വിജയം അതായിരുന്നു. അന്ന് വരെ അതോടൊപ്പം തന്നെ സ്വാതന്ത്ര്യത്തിന്റെ സമരങ്ങളിൽ വരെ ധീരമായി നേതൃത്വം കൊടുത്ത രാജാക്കന്മാരുണ്ട് ഇന്ത്യയിൽ. മഹ്മൂദ് ഗസ്നവിയിൽ നിന്ന് ആരംഭിച്ചിട്ട് ബഹദൂർ ഷാ സഫർ എന്ന് പറയുന്ന രാജാവിൽ അവസാനിക്കുമ്പോ 827 കൊല്ലങ്ങളോളം ഇന്ത്യ രാജ്യം മുസ്ലിംകൾ ഭരിച്ചു. മുസ്ലിമീങ്ങൾ ഈ നാട് ഭരിച്ചിട്ട് എന്തു ചെയ്തു നിങ്ങൾക്കറിയാമല്ലോ. ഈ രാജ്യത്തുള്ള അത്ഭുതകരമായ വിന്യാസങ്ങളൊക്കെ മുസ്ലിംകൾ കൊടുത്തതാണ്. ഇന്ന് നരേന്ദ്രമോദി അടക്കമുള്ള പ്രധാനമന്ത്രിമാർ ആഗസ്റ്റ് 15 കയറിയിട്ട് പ്രസംഗിക്കുന്ന റെഡ് ഫോർട്ട് എന്ന് പറയുന്ന ചെങ്കോട്ട ഉണ്ടാക്കിയത് മുസ്ലിംകളാണ്. ലോകത്തിന്റെ ഒരുപാട് സ്ഥലങ്ങളിലുള്ള പ്രവാസികളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്ന കുതുബ് മിനാർ ഉണ്ടാക്കിയത് മുസ്ലിംകളാണ്. ഡൽഹിയിലെ ജുമാ മസ്ജിദ് എന്ന് പറയുന്ന അത്ഭുതകരമായ പള്ളി ഉണ്ടാക്കിയത് മുസ്ലിംകളാണ്. ആഗ്ര കോട്ട എന്ന് പറയുന്ന കണ്ടാലും തീരാതത്ര അത്ഭുതകരമായ ആഗ്ര ഫോർട്ട് ഉണ്ടാക്കിയത് മുസ്ലിംകളാണ്. ലോകത്തിലെ മഹാത്ഭുതങ്ങളിൽ ഒന്നായ താജ്മഹൽ ഉണ്ടാക്കിയത് മുസ്ലിംകളാണ്. ഷാജഹാൻ എന്ന നല്ലവനായ ചക്രവർത്തി, ആ ചക്രവർത്തി തന്റെ പ്രിയപ്പെട്ട ഭാര്യയാകുന്ന മുംതാസ് മഹലിന് വേണ്ടി കെട്ടിയതാണത്. ആ ചരിത്രത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ഇന്ന് ലോകത്തിന്റെ ഒരുപാട് ടൂറിസ്റ്റുകളെ നമ്മുടെ നാട്ടിലേക്ക് ആകർഷിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ അത് മുസ്ലിംകളുടെ സംഭാവനകളാണ്. അതാർക്കും നിഷേധിക്കാൻ സാധ്യമല്ല. ഞാനിപ്പോ ഉത്തർപ്രദേശിലെയും ഡൽഹിയിലെയും കഥ പറയുന്നില്ല. നിങ്ങളൊന്ന് ഗുൽബർഗയിലേക്ക് പോയി നോക്കണം, ബീദറിലേക്ക് പോയി നോക്കണം, ബിജാപൂരിലേക്ക് പോയി നോക്കണം. മുസ്ലിമീങ്ങൾ എന്തെല്ലാം
എന്തെല്ലാം സംഭാവനകളാണ് ഈ നാട്ടിന് കൊടുത്തത്. ഗുൽബർഗയിൽ ഒരു പള്ളിയുണ്ട് സുഹൃത്തുക്കളെ, ആ പള്ളിയിൽ നിങ്ങൾ നിർബന്ധമായിട്ടും പോകണം. ഇമാം മിഹ്റാബിൽ നിന്ന് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടുമ്പോ പള്ളിയിലുള്ള മുഴുവൻ ആളുകൾക്കും ആ ശബ്ദം കേൾക്കാൻ പറ്റും. മൈക്രോഫോണുകളില്ല, ലൗഡ് സ്പീക്കറുകളില്ല, ആധുനികമായ യാതൊരു ഉപകരണങ്ങളില്ല, ഒന്നുമില്ലാതെ പള്ളിയുടെ കൺസ്ട്രക്ഷന്റെ മികവ് കൊണ്ട്, പള്ളിയുടെ നിർമ്മാണത്തിന്റെ അത്ഭുതം കൊണ്ട് അവിടെയുള്ള ഓരോ സഫുകൾക്കും ഇമാമിന്റെ ശബ്ദം കേൾക്കാം. ആ പള്ളിയുടെ ഒരു ഭാഗത്ത് നിന്ന് നോക്കിയാൽ മക്കത്തെ പള്ളിയാണോ എന്നൊരു സംശയം, പിന്നൊരു ഭാഗത്ത് പോയി നോക്കിയാൽ മദീനത്തെ പള്ളിയാണോ എന്നൊരു സംശയം, മറ്റൊരു ഭാഗത്ത് നിന്ന് നോക്കിയാൽ ബൈത്തുൽ മുഖദ്ദസിന്റെ മോഡലാണോ എന്നൊരു സംശയം, പിന്നൊരു ഭാഗത്ത് നിന്ന് നോക്കിയാൽ ഇസ്താംബൂൾ തുർക്കിയിലെ പള്ളിയാണോ എന്നുള്ളൊരു സംശയം. ഈ അത്ഭുതകരമായ പള്ളി ഈ നാട്ടിന് സംഭാവന ചെയ്തത് ഇന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിലുള്ള ആളുകൾ ക്യാമറ തൂക്കിക്കൊണ്ടുവന്നിട്ട് ഫോട്ടോ എടുത്തു പോകുന്ന ഈ മന്ദിരം ഇത് കെട്ടിയത് മുസ്ലിംകളാ. ബിജാപൂരിലെ ഗോൽ ഗുംബസ് കണ്ടിട്ടില്ലേ? ഒരു സ്ഥലത്ത് പോയിട്ട് ഒരു അക്ഷരം പറഞ്ഞാൽ 7 പ്രാവശ്യം പ്രതിധ്വനിക്കുന്ന അത്ഭുതം. ലോകത്തിലെ ഏറ്റവും വലിയ ഡൂമാണ് ആ ഗുംബസ് എന്ന് പറയുന്നത്. അതിന്റെ ഉള്ളിൽ പില്ലറുകളില്ല, അതിനെ തടുത്തു നിർത്താൻ ഇടയിൽ ബീമുകളില്ല. സുബ്ഹാനല്ലാഹ്, നിങ്ങൾക്കറിയുമോ താജ്മഹൽ കെട്ടാൻ ഷാജഹാൻ ചക്രവർത്തി കോൺട്രാക്ട് കൊടുത്തപ്പോ താജ്മഹലിന്റെ എഞ്ചിനീയർ താജ്മഹൽ എങ്ങനെ കെട്ടണമെന്ന് പ്ലാൻ ചെയ്യാൻ വന്നത് ബിജാപൂരിലേക്കാണ്. ഗോൽ ഗുംബസിന്റെ പ്ലാന് കണ്ടുകൊണ്ടാണ് താജ്മഹൽ കെട്ടാൻ അതിന്റെ എഞ്ചിനീയർ മിസ്റ്റർ മലിക് സന്തൽ തീരുമാനിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, നിങ്ങളൊരു കാര്യം ആലോചിക്കണം. വെളുത്ത കല്ലുകളെ കൊണ്ടാണ് താജ്മഹൽ കെട്ടിയത്, കറുത്ത കല്ലുകളെ കൊണ്ടാണ് ഗോൽ ഗുംബസ് കെട്ടിയത്. അന്ന് വെളുത്ത കല്ലുകളെ കൊണ്ടാണ് ഗോൽ ഗുംബസ് കെട്ടുന്നതെങ്കിൽ ഇന്ന് ലോകത്തെ താജ്മഹൽ 2ാം സ്ഥാനത്താണ്. 1ാം സ്ഥാനത്ത് നിന്ന് ബിജാപൂരിലെ ഗോൽ ഗുംബസ് ആയിരിക്കും. കാറ് കെട്ടിയതാണ്. മുസ്ലിംകളായ ബഹ്മനി സുൽത്താനുകൾ ബിജാപൂർ നിർമ്മിച്ചു, ഗുൽബർഗ നിർമ്മിച്ചു. ആദിൽ ഷാഹി എന്ന സുൽത്താനുകൾ ഇപ്പുറത്ത് വന്നിട്ട് പള്ളികളും ബിൽഡിങ്ങുകളും കെട്ടിയുണ്ടാക്കി. ബീദറിലുള്ള ബിൽഡിങ്ങുകൾ, അവിടെയുള്ള പള്ളികൾ. സുബ്ഹാനല്ലാഹ്, സുഹൃത്തുക്കളെ, ഇന്ത്യക്ക് വേണ്ടി മുസ്ലിംകൾ ചെയ്ത സംഭാവനകൾ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്ത സംഭാവനകളാണ്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഖാജ അജ്മീരി റളിയല്ലാഹു അൻഹുവിനെ നിങ്ങൾക്കറിയാം. ആരാണ് ഖാജ അജ്മീരി എന്ന് പറയുന്ന മഹാൻ? അല്ലാഹുവിന്റെ ഹബീബിന്റെ സ്വപ്നം കണ്ടിട്ട് ആ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിന് വേണ്ടി വന്ന ആളാണ്. ജനിച്ചത് ഇന്ത്യയിലല്ല, അദ്ദേഹത്തിന്റെ നാട് അജ്മീറല്ല, അദ്ദേഹം രാജസ്ഥാനുകാരനല്ല, അദ്ദേഹം ജനിച്ചത് ഇറാനിലെ സഞ്ചർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കിനാവ് കണ്ടിട്ട് ഇന്ത്യയിലേക്ക് വന്നതാണ്. അജ്മീറിലേക്ക് വന്ന് അദ്ദേഹം നിലയുറപ്പിച്ചതാണ്. ഇന്ന് അദ്ദേഹം മരിച്ചിട്ട് 800 കൊല്ലം കഴിഞ്ഞു പോയിട്ടുണ്ട്. 800 കൊല്ലങ്ങൾക്ക് മുമ്പ് അജ്മീറിലേക്ക് വന്ന ഖാജ മുഈനുദ്ദീനുൽ ചിശ്തി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഇന്ത്യയുടെ സുൽത്താനായിട്ട് അറിയപ്പെടുന്നു. ചരിത്രം വായിക്കുന്ന കുട്ടികളോട് ഞാൻ ചോദിക്കട്ടെ, ഹിസ്റ്ററി സ്റ്റഡി ചെയ്യുന്ന പ്രിയപ്പെട്ട സ്റ്റുഡൻസിനോട് ചോദിക്കട്ടെ, ഇന്ത്യ രാജ്യത്തെ റൂൾ ചെയ്ത ഏതെങ്കിലും ഭരണാധികാരികളെ കൂട്ടത്തിൽ മുഈനുദ്ദീൻ ചിശ്തി എന്ന പേരുണ്ടോ? ഒരിക്കലുമില്ല. ഞാനിപ്പറഞ്ഞ മഹ്മൂദുൽ ഗസ്നവി, ഘോരി മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരാൾ വന്നു, മുഹമ്മദ് ഇബ്നു ഖാസിം വന്നു, ലഹീറുദ്ദീൻ മുഹമ്മദ് ബാബർ വന്നു, അതേപോലെ മറ്റു ചില ആളുകളും വന്നു. വിവിധ സാമ്രാജ്യങ്ങൾ നിർമ്മിക്കാൻ ശ്രമിച്ചു. ഖുതുബുദ്ദീൻ ഐബക്ക് വന്നു, ജലാലുദ്ദീൻ ഖിൽജി വന്നു. അങ്ങനെ അവരൊക്കെ വന്നിട്ട് അവരുടേതായ സാമ്രാജ്യങ്ങളെ കെട്ടിയിട്ട് പോയി. മുഈനുദ്ദീൻ ചിശ്തി എന്നൊരു രാജാവിന്റെ ഭരിച്ചിട്ടില്ല. പിന്നെ എന്താണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത? അദ്ദേഹം ആത്മീയ ലോകത്തിന്റെ സുൽത്താനായിരുന്നു. ഭൗതിക ലോകത്തിന്റെ സുൽത്താനേക്കാളും വലിയ സ്ഥാനമുള്ളതാർക്കാണ്? ആത്മീയ ലോകത്തിന്റെ സുൽത്താനാണ്. ഞാനിപ്പോ പറഞ്ഞ ആരെങ്കിലും ലോകം ഓർക്കുന്നുണ്ടാ? താജ്മഹൽ കണ്ടിട്ട് വരുന്ന ആരെങ്കിലും ഒരാള് ഇലാ ഹദ്റത്തി മുംതാസ് മഹൽ റളിയല്ലാഹു അൻഹാ അൽ ഫാത്തിഹ തോന്നുന്നുണ്ടാ? താജ്മഹലിന്റെ ഉള്ളിലുണ്ട് അവരുടെ ഖബർ, ഷാജഹാന്റെ ഖബർ അതിന്റെ ഉള്ളിലുണ്ട്.
അവിടെ പോയാൽ അവരുടെ ഉറൂസിന് വേണ്ടി മീറ്റിംഗ് ഒക്കെ നടക്കുന്ന സ്ഥലം ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ആരും മുംതാസ് മഹൽ ഓർക്കുന്നില്ല, ആരും ഷാജഹാൻ ചക്രവർത്തി ഓർക്കുന്നില്ല, ആദിൽ ഷാഹി സുൽത്താൻമാരെ ഓർക്കുന്നില്ല, ഗോൽ ഗംബസ് കെട്ടിയ ആളുകളെ ഓർക്കുന്നില്ല, ബിജാപുര സുൽത്താൻമാരും ഓർക്കുന്നില്ല. കാരണം എന്താണ്? ഭൗതികമായ സുൽത്താൻമാരെ ലോകം ഓർക്കൂല, ആത്മീയമായ നേതാക്കളെ മാത്രമാണ് ലോകം ഓർക്കുന്നത്. ഞാൻ എന്റെ പ്രസംഗം നിർത്താൻ പോവുകയാണ്. അജ്മീർ ഖാജാ റളിയല്ലാഹു അൻഹു തങ്ങൾ വഫാത്തായിട്ട് 800 ചില്ലറ കൊല്ലങ്ങളായാലും അദ്ദേഹത്തെ നമ്മൾ ഓർക്കുന്നു. അജ്മീറിലേക്ക് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നു. അജ്മീറിലേക്ക് മാംഗ്ലൂരിലൂടെ എല്ലാ ഞായറാഴ്ചയും തിങ്കളാഴ്ച രാവിലെ ട്രെയിൻ പോകുന്നു. സുബ്ഹാനല്ലാഹ്, ലോകത്തിന്റെ പല ഭാഗങ്ങളിലുള്ള ആളുകൾ അജ്മീർ സന്ദർശിക്കുന്നു. ഇവിടെ ഹുസൈൻ വലിയുള്ള എന്നൊരു മഹാനുഭാവന്റെ പേരിൽ അദ്ദേഹം ഒരു വലിയ മഹാനായതുകൊണ്ട് അദ്ദേഹത്തിന് നമ്മൾ ഗുണഗാനങ്ങൾ പറയുന്നു. ഫൽജാഹിലൂന ഫമാതു ഖബല മൗതിഹിമി വൽആലിമൂന ഫഇൻ മാതു ഫഅഹ്യാഉ. ഉലമാക്കളും സ്വാലിഹീങ്ങളും മരണത്തിന്റെ ശേഷവും ഒരു ഓർക്കുന്നവരാണ്, അവരെ ജനങ്ങൾ ഓർത്തു വെക്കുന്നവരാണ്. ഞാൻ എന്റെ പ്രസംഗം നിർത്തട്ടെ. ഉള്ളാളിൽ മറപ്പെട്ട് കിടക്കുന്ന മഹാനായ തങ്ങളവറുകൾ ഇന്ത്യയെ സമ്പുഷ്ടമാക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്ന മഹാനാണ്. മദീനത്തിൽ ജനിച്ച മഹാനാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്നത് കപ്പലിലല്ല, ഫ്ലൈറ്റിലല്ല, വിമാനത്തിലല്ല. എങ്ങനെയാണ് ഉള്ളാൾ മദനി തങ്ങളവറുകൾ ഇങ്ങോട്ട് വന്നതെന്നറിയോ? കടലിന്റെ ഉള്ളിൽ ഒരു മുസല്ല വിരിച്ചിട്ട് അതിന്റെ മുകളിൽ ഇരുന്നിട്ടാണ്. ഒരു തെരയും അദ്ദേഹത്തെ മറിച്ചിട്ടില്ല, ഒരു തുണിയും അദ്ദേഹത്തെ താഴ്ത്തിയില്ല. അദ്ദേഹത്തിന്റെ ഭാരം കടലിന്റെ മുകളിൽ ഒരിക്കലും ഭാരമായി അനുഭവപ്പെട്ടില്ല. കടലിൽ ലിബാസിട്ടും കോണിൽ കൈച്ചാച്ചിട്ടും കടലോട്ടം ചെയ്തിട്ടും കരവന്ദിശന്തോവർ വടക്കൻ മലയാളം ബന്ദർ കൊടിയാളം ഭാഗം തെക്കുള്ളാളം പലതിൽ അണൈന്തോവർ അറബം മദീനത്തിൽ പൂത്തേ മദനഫോ അജമി പലർ ചൂടി ഭൂമാനം കണ്ടോവർ. മഹാനായ തലപ്പാടി ബാപ്പുകുഞ്ഞി മുസ്ലിയാർ അല്ലാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ, അവരുടെ ദർജ അല്ലാഹു ഉയർത്തട്ടെ. സുന്ദരമായ രൂപത്തിൽ മധുരമാല ഉണ്ടാക്കിയിട്ട് നമുക്ക് പറഞ്ഞു തന്ന മഹാനവറുകളാണ്. നമുക്കറിയാമല്ലോ, ദേശം തലപ്പാടി ബാപ്പാനുൻ കുഞ്ഞിന്റെ ദോഷം പുറത്തു ഐ ബാഗേ മറക്കല്ലാ. അദ്ദേഹത്തിന്റെ ഖബറ് തലപ്പാടി പള്ളിയുടെ സൈഡിൽ ഞങ്ങൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്, പേരെഴുതി വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇതേ ഞായറാഴ്ച തലപ്പാടി ഖാദിയായിട്ട് ബഹുമാനപ്പെട്ട ബേക്കർ ഉസ്താദ് ചാർജ് എടുക്കുമ്പോ തലപ്പാടിയുടെ ആദ്യത്തെ ഖാദിയായി ബഹുമാനപ്പെട്ട ബാപ്പുകുഞ്ഞി മുസ്ലിയാർ അവരുടെ ഓർമ്മകളും സ്മരണകളും ഒന്ന് പുതുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എനിക്ക് തന്ന സമയം കഴിഞ്ഞു പോയിട്ടുണ്ട്. അല്ലാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും ബർക്കത്തിലും ഖൈറുമാക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്തായ മഹാനുഭാവനായ വലിയുല്ലാഹി ഹുസൈൻ മുസ്ലിയാരുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളും ഹമ്മുകളും അല്ലാഹു തആല തീർത്തു തരുമാറാവട്ടെ. ദുആ ചെയ്യാൻ വേണ്ടി നിരവധി ആളുകൾ വസിയത്ത് ചെയ്തിട്ടുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. അവരുടെ പട്ടികളും പേരുകളൊക്കെ ഇൻഷാ അല്ലാഹ് ബന്ധപ്പെട്ട ആളുകളുടെ വായിക്കും. അതിനുശേഷം ഇൻഷാ അല്ലാഹ് ചെറിയൊരു ദുആ നടത്തും. ധാരാളം സംഭാവനകൾ ആവശ്യമുള്ള ഒരു സ്ഥലമാണ്, എല്ലാവർക്കും അറിയാം. നല്ല ദർസ് നടത്തുന്നു ബഹുമാനപ്പെട്ട ഫത്താഹ് ഉസ്താദ് അവറുകൾ നല്ല സുന്ദരമായ രൂപത്തിൽ മുതഅല്ലിമുകൾക്ക് ഇവിടെ ദർസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അല്ലാഹു അദ്ദേഹത്തിന് മുതഅല്ലിമുകൾക്ക് ബർക്കത്ത് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ആരും എഴുന്നേറ്റ് പോകരുത്. ദുആക്ക് ശേഷം മാത്രമേ പോകാൻ പാടുള്ളൂ. അതിനിടയിൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പട്ടി വായിക്കുമ്പോ എല്ലാവരും ഇങ്ങോട്ട് വന്നുകൊണ്ട് മുഅ്മിനീങ്ങൾ കൈപിടിക്കൽ സുന്നത്താണ്, മുസാഫഹത്ത് ചെയ്യൽ സുന്നത്താണ്, അതിനിടയിൽ സ്വലാത്ത് ചെയ്യൽ സുന്നത്താണ്. നല്ല ഉദ്ദേശം വെച്ചുകൊണ്ട് സംഭാവന തരണം. അല്ലാഹു ഖബൂൽ. ശൈഖ് വലിയുല്ലാഹി തങ്ങളുടെ ബർക്കത്ത് കൊണ്ടും ഒരുമിച്ചുകൂടിയ മുഅ്മിനീങ്ങളുടെ ബർക്കത്ത് കൊണ്ടും അല്ലാഹു നമ്മുടെ ഈ മജ്ലിസ് ഖബൂലാക്കുന്ന മജ്ലിസിൽ പെടുത്തുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർ റഹ്മാനായ മലിക്കുൽ ജലീലായ അല്ലാഹ്, പാതിരാ സമയത്ത് ഞങ്ങൾ ഉയർത്തുന്ന കരങ്ങൾ നീ തട്ടിക്കളയല്ല അല്ലാഹ്.
ഞങ്ങൾ ചൊല്ലിയതും കേട്ടതുമായ മുഴുവൻ ഇൽമുകളെയും നീ ഖബൂൽ ചെയ്യണം റഹ്മാനേ. ഞങ്ങളുടെ ഹസനാത്തിന്റെ അളവിൽ വലിയൊരു ഇബാദത്തായി നീ അവകളെ സ്വീകരിക്കണം റഹ്മാനേ. ഇവിടെ മറപ്പെട്ട് കിടക്കുന്ന മഹാനുഭാവന്റെ ബറക്കത്ത് കൊണ്ട്, ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന ഔലിയാക്കളുടെ ബറക്കത്ത് കൊണ്ട്, മശായിഖുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, ഞങ്ങളുടെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരുടെയും സകല ദോഷങ്ങളും നീ പൊറുക്കണം റഹ്മാനേ. ദോഷം ചെയ്യാനുള്ള സാഹചര്യങ്ങളിൽ നിന്ന് ഞങ്ങളെയും അവരെയും നീ കാക്കണം റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളുടെ സകല രോഗങ്ങളും നീ ശിഫയാക്കണം റഹ്മാനേ. ചെറുതും വലുതുമായ സർവ്വ രോഗങ്ങളും നീ ശിഫയാക്കണം റഹ്മാനേ. മാരകമായ രോഗങ്ങളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണം റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാ അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണം റഹ്മാനേ. നീ കണക്കാക്കിയ മുഴുവൻ ശർറുകളെയും ഞങ്ങളിൽ നിന്ന് മാറ്റണം റഹ്മാനേ. വല്ല സിഹിറുകളും ഞങ്ങൾക്കുണ്ടെങ്കിൽ അതെല്ലാം നീ ബാത്തിലാക്കണം റഹ്മാനേ. ആയിനീങ്ങളുടെ അയിനെ തൊട്ട് നീ ഞങ്ങളെ കാക്കണം റഹ്മാനേ. സർവ്വ ഇടങ്ങേറുകളെയും അതിന്റെ ആളുകൾക്ക് തന്നെ നീ മടക്കണം റഹ്മാനേ. ഞങ്ങളുടെ മഈശത്തിൽ നീ ബറക്കത്ത് ചെയ്യണം റഹ്മാനേ. കടം വീട്ട അല്ല വഴികൾ നീ കാണിച്ചു തരണം റഹ്മാനേ. പെൺകുട്ടികളെ കെട്ടിക്കാനുള്ളവർക്ക് അതിന്റെ വഴികളെല്ലാം നീ സന്തോഷമാക്കി കൊടുക്കണം റഹ്മാനേ. സാമ്പത്തികമായ പ്രയാസങ്ങൾ തൊട്ട് ഞങ്ങൾ എല്ലാവരെയും നീ കാക്കണം റഹ്മാനേ. നിന്റെ ദീനിന് വേണ്ടി ഖിദ്മത്ത് ചെയ്യാനും പ്രവർത്തിക്കാനും പ്രസംഗിക്കാനും മറ്റു നിലക്കുള്ള എല്ലാ ഖിദ്മത്ത് ചെയ്യാൻ ആവശ്യമായ സർവ്വ കഴിവുകളും ഞങ്ങൾക്ക് നീ നൽകണം റഹ്മാനേ. ഞങ്ങൾക്ക് ഞങ്ങളുടെ കഴിവുകൾ നീ ബറക്കത്ത് ചെയ്യണം റഹ്മാനേ. അല്ലാഹുവേ, ഉറൂസിന് നേതൃത്വം നൽകുന്ന ഇവിടുത്തെ നേതാക്കൾ, കമ്മിറ്റി മെമ്പർമാർ, ഭാരവാഹികൾ, ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്തവർ, ഈ വഅലിന്റെ മജ്‌ലിസിലേക്ക് വളരെ ദൂരെ നിന്ന് വന്ന സഹോദരി സഹോദരന്മാർ, ചെറിയ കുഞ്ഞുങ്ങൾ, വയസ്സുള്ള ആളുകൾ റഹ്മാനേ, അവർക്കെല്ലാം നീ പുറത്തു കൊടുക്കണം റഹ്മാനേ. ഈ വരവരുടെ ജീവിതത്തിലെ വലിയൊരു ഖൈറായ അമലായി നീ ഖബൂൽ ചെയ്യണം റഹ്മാനേ. അവരും ഞങ്ങളും ചെയ്തു പോയ സർവ്വ പാപങ്ങളെ പൊറുക്കാൻ ഈ മജ്‌ലിസ് നീ കാരണമാക്കണം റഹ്മാനേ. ഞങ്ങളുടെ ആഫത്ത് മുസീബത്ത് തട്ടാൻ ഈ മജ്‌ലിസ് നീ കാരണമാക്കണം റഹ്മാനേ. നീ ഇഷ്ടപ്പെടുന്ന സാലിഹീങ്ങളിലും മുഅ്മിനീങ്ങളിലും ഞങ്ങളെ നീ പെടുത്തണം റഹ്മാനേ. ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയവരുടെ ഖബറുകൾ നീ വിശാലമാക്കണം റഹ്മാനേ. ആ ഖബറിൽ വല്ല പ്രയാസങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നീ മാറ്റിക്കൊടുക്കണം റഹ്മാനേ. സുഖലോക സ്വർഗ്ഗത്തിൽ നിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് ഞങ്ങളെയും അവരെയും നീ ഒരുമിച്ച് കൂട്ടണം അല്ലാഹ്. ഈ സംഭാവന തന്നവരുടെ ഉദ്ദേശങ്ങൾ എന്തൊക്കെയാണോ ഈ മജ്‌ലിസ് പിരിയുന്നതിന് മുമ്പായി നീ അവർക്ക് ഹാസിലാക്കി കൊടുക്കണം റഹ്മാനേ. ഈ മജ്‌ലിസിൽ നിന്ന് പിരിയുന്നതിന് മുമ്പ് ഞങ്ങളുടെ മുഴുവൻ ദോഷം നീ പൊറുക്കണം റഹ്മാനേ. രോഗം മാറ്റണം റഹ്മാനേ. സിഹറുകൾ ബാത്തിലാക്കണം റഹ്മാനേ. ഹലാലായ മുറാദുകളും മുഴുവൻ ഞങ്ങൾക്ക് നീ സാങ്ഷൻ ചെയ്തു തരണം റഹ്മാനേ. നീ ഞങ്ങളെ മുത്തഖീങ്ങളിലും സ്വാലിഹീങ്ങളിലും പെടുത്തണം അല്ലാഹ്. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا وارحمنا ولوالدينا ولجميع المؤمنين يا غفار المذنبين وارحمنا بأنواع رحمتك يا أرحم الراحمين بفضلك صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم.